അടുത്ത വീട്ടിൽ പോകുമ്പോ ഒറ്റയ്ക്കാണ്. അതെ. അപ്പൊ ഒറ്റയ്ക്ക് കിടക്കുന്ന വീട്ടിൽ അങ്ങനെ പറ്റുവോ? വല്ല അസുഖം വന്നാ അറിയുവോ ഒറ്റയ്ക്ക് കിടന്നാ? അല്ല, കൃഷ്ണമ്മയുടെ കൂടെ ഉണ്ട്, നമുക്ക് അസുഖമൊന്നും വരില്ല. അതന്നെയാണ് ഞാൻ കൃഷ്ണനെ പിടിച്ചേക്കുക മാതാജി, സത്യം. ചെല്ലുമ്പോ ഒറ്റയ്ക്കാണ്. ഇവിടെ 5-6 ദിവസം അമ്പലത്തിൽ നിന്ന് നിൽക്കും, 5-6 ദിവസം അവിടെയാണ്, ഇങ്ങനെ രണ്ടിടത്തോട്ട് നിൽക്കുക. ഹരേ കൃഷ്ണ മാതാജി, നമ്മുടെ മാതാജി കേറിയിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമ മാതാജി. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. സത്യവതി മാതാജിനെ ഹോസ്റ്റ് ചെയ്യും. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രണാമ മന്ത്രം ചൊല്ലാല്ലേ? അപ്പൊ എല്ലാവരും കയറുമായിരുന്നു. ഹരേ കൃഷ്ണ. പരീക്ഷയൊക്കെ നന്നായിരുന്നോ? നന്നായിട്ട് എഴുതി എല്ലാവരും? ശ്ലോക ടെസ്റ്റ് കഴിഞ്ഞു, എല്ലാം നന്നായി എഴുതി. കൃഷ്ണ. 24 പേരാണോ ക്ലാസ്സില്? മൊത്തം 24ആണോ? അതെ മാതാജി. അതെ അതെ. 13 പേരെ കയറിയിട്ടുള്ളൂ, 12 പേര്. ആരും മെസ്സേജ് നോക്കി കാണത്തില്ല മാതാജി. ഇന്നല്ലേ മെസ്സേജ് ഇട്ടത്. ഞാൻ ഇന്നലെ മാതാജിയോട് അരുണ്ടൊക്കെ ചോദിച്ചു. ഇന്നായിട്ട് അപ്പൊ ചിലരും നോക്കി കാണത്തില്ലേ? അല്ല, നമ്മള് 9-ാം തീയതി ക്ലാസ് തുടങ്ങാൻ കഴിഞ്ഞത് അന്ന് പറഞ്ഞു, തിങ്കളാഴ്ച തൊട്ട് നമുക്ക് ക്ലാസ് തുടങ്ങാന്ന് മാതാജി. എന്ന് പറഞ്ഞു? ഞങ്ങൾ കേട്ടില്ല. അന്നേ പറഞ്ഞല്ലോ, പരീക്ഷയുടെ ദിവസം പറഞ്ഞു. നമ്മളൊക്കെ ഇറങ്ങി ഞങ്ങളാരും കേട്ടിട്ടില്ല. ഇന്നിപ്പം ഞാനിന്ന് 2-3 പേരെ വിളിച്ച് കിട്ടാഞ്ഞിട്ട് ഞാൻ ഇന്ന് 10:30 ആയപ്പോ നോക്കുമ്പോ മെസ്സേജ് കിടക്കുന്നു. അന്നേരം ഞാൻ അറിയുന്നത്. ഞാൻ സത്യവതി മാതാജിയെ വിളിച്ചിട്ട് പറഞ്ഞു ക്വസ്റ്റ്യൻ ഇടാൻ, അങ്ങനെ ഇട്ടതാ. ഞാൻ മായമാതയോട് ചോദിച്ചു, പിന്നെ വിരജമാതയോട് ചോദിക്കാൻ ഇരുന്നത്. അന്നേരം 10:30 ആയപ്പോ ഇത് കണ്ടത് മെസ്സേജ് ക്ലാസ് ഉണ്ടെന്ന്. അങ്ങനെ ഒരുപാട് പേര് കണ്ടിട്ടില്ല ഒരുപാട് പേര്. നമുക്ക് തുടങ്ങാം അല്ലേ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതമശ്ലോകേ ഭക്ഷ്യം മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തി. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യ പാദായ നിധൈകവപ്രദായിനെ ഗൗരവദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഒത്തിരി പേര് വീഡിയോ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ നോക്കിയതാ, ഓൺ ആവുന്നില്ല. അതാണ് ശ്രീകുമാർ PS. മാതാജി, ശ്രീകല വീഡിയോ ഓണാ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോളൂ. ഇന്നാരാണ്? പത്മ മാതാജി ലാസ്റ്റില് കിടക്കുന്ന ആരാണ്? ഹരേ കൃഷ്ണ. പത്മിനി. പത്മിനി മാതാജി. എല്ലാവരും വീഡിയോ ഓൺ ചെയ്തോളൂ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നിപ്പോ 7ാമത്തെ അധ്യായം അല്ലെ, സെക്കൻഡ് മോഡ്യൂളിലേക്ക് കടക്കുകയാണ്. സെക്കൻഡ് മോഡ്യൂൾ എന്ന് പറയുമ്പോൾ അത് ഭക്തി യോഗയെ കുറിച്ചുള്ളതാണ്. സെക്കൻഡ് മോഡ്യൂൾ മൊത്തം എല്ലാത്തിലും ഭക്തി യോഗയുണ്ട് അല്ലെ. എല്ലാം ഭഗവാന്റെ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് പറ്റുമെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. ഇതുവരെയുള്ള ശ്ലോകങ്ങളില് അധ്യായങ്ങളിലെല്ലാം അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഇത് ഭക്തി യോഗയ്ക്ക് മാത്രമായിട്ട് 6 അധ്യായങ്ങൾ മാറ്റിവെച്ചിരിക്കുകയാണ്. അതും മധ്യത്തിലുള്ള അധ്യായങ്ങളാണ്. മധ്യത്തിൽ വയ്ക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. എന്തായിരിക്കും മധ്യത്തിൽ വെക്കുന്നതിന്റെ പ്രാധാന്യം? രഹസ്യമാണ്. രഹസ്യമായിട്ടുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ. നമ്മൾ ഗോപ്യമായിട്ട് അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുന്നത്, ആരും കട്ടുകൊണ്ട് പോകാതെയൊക്കെ വെക്കുന്നത്. നമ്മളിപ്പോ നമ്മുടെ വിലപിടിപ്പുള്ള സ്വർണ്ണോ ഡയമണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ സൂക്ഷിച്ചു വെക്കും അല്ലെ. അതപ്പോ വളരെ സൂക്ഷ്മതയോടെ വെക്കും. അതേപോലെ വേറൊരു ഉപമ പറയുന്നുണ്ട്. രാജാവ് യാത്ര ചെയ്യുമ്പോൾ രാജാവ് എപ്പോഴും മധ്യത്തിലാണ് യാത്ര ചെയ്യുന്നതെന്നല്ലേ. കാരണം എന്താണ്? സുരക്ഷിതത്വം പ്രമാണിച്ചിട്ടാണ്. ഇവിടെ ഏതാണ് ഏറ്റവും കാതലായിട്ടുള്ള കാര്യമാണ് ഏതിൽ പറയുന്നത്? ഭക്തിയോഗയിൽ. ഭക്തിയോഗയിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ അത് കാരണം ഭക്തിയോഗ എന്ന് പറയുന്ന 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ മധ്യത്തില് ഇതാണ് ഭഗവാൻ തന്നെ മധ്യത്തിലാക്കി വെച്ചിട്ടുണ്ട് അല്ലെ. ഉപദേശിച്ചപ്പോ ഈ ഭക്തിയോഗ ആ പാർട്ട് മധ്യത്തിലാക്കി വെക്കുകയുണ്ടായി. ഇത് 6ാമത്തെ അധ്യായത്തിന്റെ ഒരു തുടർച്ചയായിട്ടാണ് 7ാമത്തെ അധ്യായം വരുന്നത്. 6ാമത്തെ അധ്യായത്തിലെ ലാസ്റ്റ് ആയിട്ടുള്ള ശ്ലോകം ഏതായിരുന്നു? ഹരേ കൃഷ്ണ. സർവേഷാം മൽഗതേരാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേ യോമ സദേ യുക്തതമോദ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ വരുന്നത്? ഹരേ കൃഷ്ണ. പരിപൂർണ വിശ്വാസത്തോടുകൂടി ഭഗവാനെ തന്നെ മനസ്സുറപ്പിച്ച് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ഭഗവാനിൽ തന്നെ ദിവ്യ സേവനങ്ങളിൽ ഏർപ്പെടുന്നവനാണ് ഉത്തമ യോഗി എന്ന് പറയുന്നത്. ആരാണ് ഉത്തമ യോഗി അല്ലെ? ഉത്തമ യോഗി ആർക്ക് എന്തിന് അർഹനായിട്ട് വരും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് വരുന്നത് ഉത്തമ യോഗിയാണ്. അവിടെ അഷ്ടാംഗ യോഗയിൽ പറഞ്ഞുവെങ്കിലും അവസാന ഘട്ടം വരുമ്പോ ധ്യാനം, സമാധി എന്നീ 2 അവസ്ഥകൾ വരുമ്പോ ആ യോഗി ഏതിലോട്ട് തിരിയണം? ഭക്തി യോഗയിലോട്ട് തിരിയണമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ ഭക്തി യോഗയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കൂ. അല്ലാതെ യോഗി എവിടെ എത്തും? അഷ്ടാംഗ യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന യോഗി എവിടെയായിരിക്കും? ആരെയാണ് പ്രാപിക്കുക? പരമാത്മാവിനെ അല്ലെ. പരമാത്മാവിനെയാണ് പ്രാപിക്കുക. ജ്ഞാനയോഗയിലൂടെ പോകുമ്പോ അപ്പൊ വിവിധ യോഗകളെ കുറിച്ച് ഭഗവാൻ ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഏതൊക്കെ യോഗകളാണ്? ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം. അപ്പൊ ആദ്യം പറയുന്നത് കർമ്മയോഗത്തെ കുറിച്ചാണ് അല്ലെ. കർമ്മയോഗത്തെ കുറിച്ച്, അതായത് കർമ്മത്തിലൂടെ എങ്ങനെയുള്ള കർമ്മമായിരിക്കണമെന്നാണ്? നിഷ്കാമകർമ്മം. ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മത്തെയാണ് ഭഗവാന് വേണ്ടിയിട്ടല്ലേ വേണ്ടിയിട്ട് ചെയ്യുന്ന കർമ്മമാണ് ഏതായിട്ട് വരിക?
കർമ്മയോഗ കർമ്മയോഗ. കർമ്മകാന്ഡം അത് കഴിഞ്ഞിട്ട് കർമ്മയോഗയിലോട്ട് മാറ്റപ്പെടുന്നു. അപ്പൊ ആദ്യം കർമ്മകാന്ഡത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി അടുത്ത ഘട്ടമായിട്ട് കർമ്മയോഗയിലോട്ട് പ്രവേശിക്കുക. അപ്പൊ ആദ്യം കർമ്മങ്ങൾ ചെയ്യും, രണ്ടാമത്തെ ഘട്ടം വരുമ്പോ എന്തായിരിക്കും ചെയ്യുക? അത് നിഷ്കാമ കർമ്മമായിട്ട് ചെയ്യും അല്ലെ. അതേപോലെ തന്നെ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിലായിരിക്കും ചെയ്യുക. അതായത് അവിടെ എന്ത് വരുന്നു, നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഡിറ്റാച്ച്മെന്റ് ഉണ്ടാകും, വൈരാഗ്യം ഉണ്ടാകും അല്ലെ. ഡിറ്റാച്ച്മെന്റ് ആയിരിക്കും, അനാസക്തി ഭൗതികതയോടുള്ള അനാസക്തി. അത് കഴിഞ്ഞിട്ട് ആ അനാസക്തിയോടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, അതായത് കാമ്യകർമ്മങ്ങൾ അല്ലാതെ ചെയ്യുമ്പോൾ ആ ആളിന് എന്തും കൂടെ ചേരും, അടുത്ത ഒരു അതായത് ഡിവോഷൻ അല്ലെ, ഭക്തി, ഡിവോഷൻ. അപ്പൊ ഡിറ്റാച്ച്മെന്റ് അതിന്റെ കൂടെ ഡിവോഷനും കൂടെ ചേരുമ്പോ അതെന്തായിട്ട് മാറുന്നു? കർമ്മയോഗയായിട്ട് മാറുന്നു. അപ്പൊ എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം എന്ത് ചെയ്യുന്നു? കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പൊ നമ്മളിത് കർമ്മഭൂമി ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും കർമ്മങ്ങൾ ചെയ്യണം അല്ലെ. ഭഗവാൻ അർജുനനോട് പറയുന്നത് എന്താണ്? നീ എല്ലാത്തിനും യോഗ്യനാണല്ലേ, ഏത് യോഗ വേണമെങ്കിലും നിനക്ക് പ്രാക്ടീസ് ചെയ്യാം, സന്യാസം വേണമെങ്കിൽ സ്വീകരിക്കാം. ഞാൻ സന്യസിക്കണോ അതോ കർമ്മം ചെയ്യണോ എന്ന ചോദ്യം വരുന്നുണ്ട് അല്ലെ, 3-ലും 5-ും അധ്യായങ്ങളിൽ വരുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറയുന്ന എന്താണ്? നീ ഏത് യോഗ വേണമെങ്കിലും ചെയ്യാം, നിനക്ക് ജ്ഞാനയോഗയും ചെയ്യാം, ധ്യാനയോഗയും ചെയ്യാം. ധ്യാനയോഗം എന്ന് പറയുന്നതാണ് അഷ്ടാംഗ യോഗ. അപ്പൊ ധ്യാനയോഗയും ചെയ്യാം, ജ്ഞാനയോഗയും ചെയ്യാം അല്ലെ, കർമ്മയോഗയും ചെയ്യാം അല്ലെ. കർമ്മയോഗ അല്ലെങ്കിൽ ഭക്തിയോഗ എല്ലാം ചെയ്യാം. പക്ഷെ നീ ഇപ്പൊ ചെയ്യേണ്ടത് എന്താണ്? കർമ്മയോഗമാണ്. അത് നിന്റെ കർത്തവ്യത്തിന്റെ ഭാഗമായിട്ടാണ്. നീ ഒരു ക്ഷത്രിയനാണ്, ഗൃഹസ്ഥനാണ് അല്ലെ. വർണ്ണാശ്രമ വ്യവസ്ഥ നോക്കുമ്പോ ക്ഷത്രിയനുമാണ്, പിന്നെ ഏതാണ് ഗാർഹസ്ഥ്യത്തിൽ നിൽക്കുന്ന ആളുമാണ്. അപ്പൊ ഇപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കത്തില്ല? എന്തിന് യോഗ്യനല്ല? ഈ കർമ്മഭൂമി ഉപേക്ഷിക്കാനായിട്ട് നീ യോഗ്യനല്ല. അതുകൊണ്ട് നീ കർമ്മം ചെയ്യൂ, അതെല്ലാം എനിക്ക് സമർപ്പിച്ച് ചെയ്യൂ എന്നാണ് പറയുന്നത് അല്ലെ. എനിക്ക് സമർപ്പിച്ച് ചെയ്യുമ്പോൾ നിനക്ക് എന്തുണ്ടാകുന്നില്ല? പുണ്യപാപ ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ നീ കർമ്മയോഗ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടാണ് അർജുനൻ തന്റെ കർത്തവ്യമായ യുദ്ധം ചെയ്യുന്നതും വിജയിക്കുന്നതും. അത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത് അല്ലെ. അല്ലെങ്കിൽ ബന്ധുമിത്രാദികളെ വധിക്കുന്നതിന് അർജുനന് ഇഷ്ടം ഉണ്ടായില്ല. പക്ഷെ പിന്നീട് എന്താണ് ഇതിൽ നമ്മൾ പറയുന്നുണ്ട്, 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് എന്താണ്? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്ന്. ആ അറിവ്, ജ്ഞാനം, ഉത്തമമായിട്ടുള്ള ജ്ഞാനവും ആർക്ക് കിട്ടിയിട്ടുണ്ട്? അർജുനന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അറിവോടുകൂടി, ആ ജ്ഞാനത്തോടുകൂടി ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് അർജുനൻ യുദ്ധം ചെയ്യുന്നത്. അപ്പൊ എല്ലാ യോഗകളെ കുറിച്ചും ഭഗവാൻ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഓരോന്നിന്റെ നന്മയും തിന്മയും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഏറ്റവും നന്നായിട്ട് ഏതാണ് ആവശ്യപ്പെടുന്നത്? ഭക്തിയോഗയാണ് പരമശ്രേഷ്ഠം അല്ലെ. ശ്രേഷ്ഠമായത് ഏത് മാത്രമാണ്? ഭക്തിയോഗം മാത്രമാണ്, എല്ലാ യോഗയും ഉണ്ടെങ്കിലും. അപ്പൊ അതാണ് നമ്മൾ ഇതുവരെ 6 വരെയുള്ള അധ്യായങ്ങൾ പഠിച്ചത്. 7-ാമത്തെ അധ്യായം എല്ലാം പറയുന്ന എന്താണ്? ഭക്തിയോടുകൂടി എന്നെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് പിന്നെ വിശ്വാസത്തോടുകൂടി അല്ലെ, ഭക്തിയുത സേവനം ചെയ്താൽ നിനക്ക് എന്നെ പ്രാപിക്കാം എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് വേണ്ടിയിട്ട് അർജുനനെ കേൾപ്പിക്കുന്നതാണ് അല്ലെ, അത് നമുക്കറിയാം. അപ്പൊ അങ്ങനെ 7-ാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഏതിന്റെ തുടർച്ചയായിട്ട് വരുന്നു? 6-ാമത്തെ അധ്യായത്തിന്റെ തുടർച്ചയായിട്ടാണ് വരുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 7-ാമത്തെ അധ്യായത്തിന്റെ പേര് ജ്ഞാന വിജ്ഞാന യോഗ അല്ലെ, ജ്ഞാന വിജ്ഞാന യോഗ. അപ്പൊ അതിൽ തന്നെ 2 വാക്കുകൾ വരുന്നുണ്ട്. ജ്ഞാനം, വിജ്ഞാനം എന്ന് 2 വാക്കുകൾ പ്രധാനപ്പെട്ടതാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഇങ്ങോട്ട് വിസ്തരിച്ച് പറയുന്നുണ്ട്. എന്താണ് വ്യത്യാസം? ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്, വിജ്ഞാനം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് നമ്മൾ ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. അപ്പൊ ഒരു ഉത്തമ യോഗി ഇവിടെ എന്ത് ചെയ്യണമെന്നാണ്? ഭക്തിയോഗ ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. 7-ാമത്തെ അധ്യായത്തിൽ ഉത്തമ യോഗി ആരായിരിക്കും? യഥാർത്ഥത്തിലുള്ള ഭക്തിയോഗ ചെയ്യുന്ന ആളായിരിക്കും യഥാർത്ഥ യോഗി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് ഭഗവാന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ചെയ്യണം എന്നാണ് 47-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞത്.
അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് 7ാമത്തെ അധ്യായത്തിൽ വരുന്നത്. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ മഹത്വത്തെ മനസ്സിലാക്കി വിശ്വാസം അർപ്പിക്കാൻ കഴിയൂ. വിശ്വാസത്തോടെ പൂർണ്ണ ജ്ഞാനത്തോടെ ഭക്തിയോടെ എന്നൊക്കെ പറയുമ്പോ ഭഗവാനെ കുറിച്ച് നമുക്ക് അറിയണ്ടേ അല്ലെ? അപ്പൊ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് ജ്ഞാനമുണ്ടെങ്കിലേ, അതാണ് ജ്ഞാനം എന്നിവിടെ പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ജ്ഞാനമുണ്ടെങ്കിലേ ഭഗവാനെ കുറിച്ച് അറിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? വിശ്വാസത്തോടെ ഭക്തിയോടെ ഭഗവാന് അർപ്പിക്കാനായിട്ട് സമർപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കൂ. അങ്ങനെ നമുക്ക് എന്ത് കിട്ടുള്ളൂ? മോചനം പ്രാപ്തമാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇപ്പൊ നമ്മൾ ഇവിടെ ഈ അധ്യായത്തിന്റെ പ്രത്യേകത എന്താണ്? ഭക്തിയോഗയെ കുറിച്ച് ആര് തന്നെയാണ് എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? ഭഗവാൻ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ? അതാണ് ഇവിടെ പ്രത്യേകത. ഭഗവാൻ തന്നെ ഭഗവാനെ എങ്ങനെ സമീപിക്കണം, ഭഗവാനെ കുറിച്ച് എങ്ങനെ മനസ്സിലാക്കണം, എങ്ങനെ വിജ്ഞാന അവസ്ഥയിൽ എത്തണം, ജ്ഞാനത്തിൽ നിന്ന് വിജ്ഞാന അവസ്ഥയിൽ എങ്ങനെ എത്തണം എന്ന് ഭഗവാൻ തന്നെ നേരിട്ട് പറയുന്നു. അപ്പൊ ഈ അധ്യായത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നവയുഗ ഭക്തി സേവനത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ് ഏതാണ്? ശ്രവണമാണ് ഏറ്റവും പ്രധാനം. അപ്പൊ നവയുഗ ഭക്തി സേവനത്തിലെ ആദ്യ പടി എന്ന് പറയുന്നതാണ് ശ്രവണം. ആ ശ്രവണത്തിനെ അടിസ്ഥാനമാക്കിയാണ് ബാക്കി എല്ലാ ഘട്ടങ്ങളും വരുന്നത്. ശ്രവണം ഏതാണ് പറഞ്ഞോളൂ? ശ്രവണം ഇത് ആരോട് പറഞ്ഞതാണെന്ന് പറയൂ? ഭഗവാൻ പറഞ്ഞതല്ല, ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തൻ പറഞ്ഞതാണ്. രൂപഗോസ്വാമി അല്ല, 7ാമത്തെ സ്കന്ധത്തില് നമ്മള് പ്രഹ്ലാദൻ തന്റെ അസുര സുഹൃത്തുക്കളോട് പറഞ്ഞതാണ് അല്ലെ? അസുര സുഹൃത്തുക്കൾ വിദ്യാലയത്തിൽ വരും. ഇപ്പൊ ഇന്റർവെൽ ടൈമില് എന്ത് ചെയ്യും? കളിക്കുന്നതിന് പകരം പ്രഹ്ലാദൻ അവിടെ എന്ത് ചെയ്തു? അവരോടെല്ലാം ഭഗവാന്റെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയായിരുന്നു ചെയ്തത്. എങ്ങനെ ഭഗവാൻ പ്രാപിക്കാം എന്നവർക്ക് ക്ലാസ് എടുക്കുകയായിരുന്നു. നമ്മുടെ സ്റ്റഡി ക്ലാസ് പോലെ അവിടെ ക്ലാസ് എടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അതിലാ പറയുന്നത് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം. രണ്ട് ശ്ലോകങ്ങളുണ്ട്. 23, 24 ശ്ലോകങ്ങളാണ്. അതിൽ 24ാമത്തെ ശ്ലോകം പറയുന്നു, ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തി ചേന്നവലക്ഷണ ക്രിയതേ ഭഗവതി അധ തന്മന്യേ അധീരമുത്തമം. അപ്പൊ ക്രിയതേ ഭഗവതി ഇതി പുംസ അർപ്പിത വിഷ്ണു, അങ്ങനെ വിഷ്ണുവിൽ അർപ്പിതനാകൂ 9 കാര്യങ്ങളാൽ അല്ലെ? സേവനത്താൽ. ഭക്തി ചേ നവലക്ഷണ ക്രിയതേ ഭഗവതി അധ തന്മന്യേ അധീരം ഉത്തമം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഉത്തമമായ മാർഗമാണിത്. നമുക്ക് ഭഗവാനെ എങ്ങനെ പ്രാപിക്കാനായിട്ട് സാധിക്കും എന്ന് നിങ്ങൾക്ക് റെഫർ ചെയ്യാം. 7.5.23-24. അപ്പൊ അത് വായിച്ചു നോക്കും. ഭാഗവതം കയ്യിലുണ്ടല്ലോ, അപ്പൊ അതൊന്ന് വായിച്ചു നോക്കാം. അപ്പൊ അങ്ങനെയാണ് അസുര ബാലന്മാരെ എന്ത് ചെയ്തത്? പ്രഹ്ലാദ മഹാരാജാവ് അല്ലെങ്കിൽ അപ്പൊ രാജകുമാരൻ അല്ലെ? രാജകുമാരൻ എല്ലാവരെയും മാറ്റിയെടുത്തത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ രാജ്യകാര്യങ്ങളും ഒക്കെ പഠിക്കുന്നതിന് പകരം അവരെന്ത് പഠിച്ചു? ഭഗവാന്റെ കാര്യങ്ങൾ പഠിക്കാനായിട്ട് അവർക്ക് സാധിച്ചു എന്നാണ്. അപ്പൊ ശ്രവണം ഏറ്റവും നന്നായാല് ബാക്കിയെല്ലാം ശരിയാകും എന്നുള്ളതാണ്. അത് നമുക്ക് തന്നെ അറിയാം അല്ലെ? നമ്മൾ ശ്രദ്ധിച്ച് കേട്ടോണ്ടിരുന്നാല് ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് ബാക്കി പഠനമൊക്കെ നന്നായിട്ട് നടത്താൻ പറ്റും അല്ലെ? നമ്മൾ റെഗുലർ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, എല്ലാം ശ്രമിക്കുന്നു, നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുന്നു. അപ്പൊ അതാണ് അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത്. ശ്രവണം നന്നായാൽ പിന്നെ ബാക്കിയെല്ലാം നന്നാകും. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് അവസാന ഘട്ടം വരെ സ്റ്റേജസ് എല്ലാം നന്നായിട്ട് കടന്നു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അടിസ്ഥാനമായിട്ട് ശ്രവണത്തെയാണ് ഭഗവാന് പറയുന്നത്. അതേപോലെ തന്നെ ഭാഗവതത്തിലും അത് തന്നെയാണ് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും ശ്രവണത്തിന് അതിപ്രധാനമായ എന്തുണ്ട്? സ്ഥാനമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.
അപ്പൊ ഇവിടെ നമുക്ക് 30 ശ്ലോകേ ഉള്ളൂ ഇതില്. അതില് 7 മുതൽ 7-ാം അധ്യായത്തിൽ 1 മുതൽ 3 വരെയുള്ള ശ്ലോകങ്ങള് ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയാൻ സാധിക്കും എന്നതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മഹത്വം ശ്രവണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹത്തെ പൂർണ്ണമായി മനസ്സിലാക്കിയ അതീന്ദ്രിയവാദികൾ വിരളം എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യത്തെ 3 ശ്ലോകങ്ങളിൽ പറയുന്ന നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. അപ്പൊ അവിടെ ശ്രവണത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് എടുത്ത് പറയുന്നു. 4 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയുടെയും ഉറവിടം. അപ്പൊ ഭഗവാൻ 2 ശക്തികളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഏതൊക്കെ ശക്തിയാണ്? ആധ്യാത്മിക ശക്തിയും ഭൗതിക ശക്തിയും. നമുക്കറിയാം ഭൗതിക ശക്തി ഏതാണ്? ഭഗവാന്റെ ഭൗതിക ശക്തി ഏതാണ്? ജീവാത്മാവ്. ബഹിരംഗ ശക്തി. ഭൗതിക ശക്തി എന്ന് പറയുന്നത് ബഹിരംഗ ശക്തി. ആധ്യാത്മിക ശക്തി എന്ന് പറയുന്നത് ഏതാ? ജീവാത്മാവ് തന്നെയാണ് അല്ലെ. അത് തടസ്ഥ ശക്തിയുണ്ട്, അന്തരംഗ ശക്തിയുണ്ട് അല്ലെ. അത് രണ്ടും ഉന്നതമായിട്ടുള്ള ശക്തികളാണ്. അതേസമയം ഈ ഭൗതിക ശക്തി എന്ന് പറയുന്നത് ഏതാണ്? അധമശക്തിയാണ് അല്ലെ. അതൊക്കെ നമ്മൾ പഠിച്ചതാണ്. അധമശക്തിയും ഉത്കൃഷ്ട ശക്തിയും അല്ലെ. ഉത്കൃഷ്ട ശക്തിയെന്നും അധമശക്തിയെന്നും. ഉത്കൃഷ്ട ശക്തി 2 ഉണ്ട്, അന്തരംഗ ശക്തിയും തടസ്ഥ ശക്തിയും. നമ്മൾ തടസ്ഥ ശക്തികളാണ്. തടസ്ഥ ശക്തിയാണ് ജീവാത്മാവ്. ബോർഡറിൽ നിൽക്കുന്ന ബോർഡർ ലൈൻ ശക്തി എന്നാ അതിനെ പറയുന്നത്. അങ്ങോട്ടും ആകാം ഇങ്ങോട്ടും ആകാം എന്നുള്ളതാണ്. മധ്യത്തിൽ നിൽക്കുന്ന നമുക്ക് വേണമെങ്കിൽ എങ്ങോട്ട് പോകാം? ഭഗവാനെ പ്രാപിക്കാം, ആധ്യാത്മികതയിലോട്ട് പോകാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങോട്ട് പോകാം? ഭൗതികതയിലോട്ട് പോകാം. അങ്ങനെ രണ്ടിന്റെയും മധ്യത്തിൽ നിൽക്കുന്നതാണ്. നമ്മൾ പറയില്ലേ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇരിക്കുന്നതാണ് ഏതാ? തടസ്ഥ ശക്തിയായ നമ്മൾ ജീവാത്മാക്കൾ. നമ്മൾ ആഗ്രഹിച്ചാൽ എവിടോട്ട് പോകും? ആധ്യാത്മികതയിൽ. അതാണ് ആ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അടുത്ത് 13 മുതൽ 14. അപ്പൊ ഇവിടെ അദ്ദേഹത്തിന്റെ ഭൗതിക ആധ്യാത്മിക ശക്തികളാൽ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നു എന്നാണ്. അപ്പൊ ആധ്യാത്മിക ശക്തി അല്ലെങ്കിൽ ജീവസത്ത ആത്മാവ് ഈ പ്രപഞ്ച ശക്തിയിൽ പ്രവർത്തിക്കുമ്പോഴാണ് രണ്ടിന്റെ സംയോജന ഫലമായിട്ട്, കോമ്പിനേഷൻ എന്ന് പറയും, രണ്ടിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഭൗതിക ലോകത്തെ പ്രവർത്തനം നമുക്കറിയാം. ഭൗതിക പ്രകൃതിയിൽ നമ്മൾ പ്രവർത്തിക്കാതെ നമുക്ക് നിലനിൽപ്പില്ല അല്ലെ. നമ്മൾ ഓരോ ദിവസവും ഓരോ മിനിറ്റും നമ്മൾ ഭൗതിക പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഈ നമ്മുടെ മൊബൈല് അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഇതെല്ലാം ഭൗതിക വസ്തുക്കളാണ് അല്ലെ. അതിൽ നമ്മളിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അങ്ങനെയല്ലേ നമ്മൾ ഈ ക്ലാസ് കേൾക്കുന്നത്, കാണുന്നതും കേൾക്കുന്നതും എല്ലാം. അപ്പൊ നമ്മൾ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിലെ ഓരോ ഘടകങ്ങളുമായിട്ടും പ്രതിപ്രവർത്തിക്കുന്നു, കമ്പൈൻ ചെയ്ത് പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ഈ യൂണിവേഴ്സിന്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താണ്? എല്ലാത്തിനെയും സൃഷ്ടിക്കുന്നു, നിലനിർത്തുന്നു, സംഹരിക്കുന്നു. സൃഷ്ടിസ്ഥിതി സംഹാരകൻ ഭഗവാനാണ്. പക്ഷെ എന്താണ്? എല്ലാത്തിന്റെ ഉറവിടമായ അദ്ദേഹം തന്നെയാണ് ത്രിഗുണങ്ങളുടെ അധിപൻ. പക്ഷെ ഒന്നിലും അദ്ദേഹം പെടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അടുത്തതിൽ പറയുന്നു 13, 14 ശ്ലോകങ്ങള്. ത്രിഗുണങ്ങൾ നിയന്ത്രിക്കുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്. അതുകൊണ്ട് സ്വയം സമർപ്പിക്കുക. നമ്മൾ ഓരോരുത്തരും ഓരോ ഗുണങ്ങളിലാണ് അല്ലെ. തമോ ഗുണമായിരിക്കാം, രജോ ഗുണമായിരിക്കാം, സത്വ ഗുണമായിരിക്കാം. അത് 3 ഗുണങ്ങളും ഒരു വ്യക്തിയിൽ കാണും അല്ലെ. ചിലപ്പോൾ രാവിലെ സത്വഗുണത്തിലായിരിക്കും, ഉച്ചയാകുമ്പോൾ നമ്മൾ രജോ ഗുണത്തിലോട്ട് മാറും, വൈകുന്നേരം ഉറങ്ങാൻ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ തമോ ഗുണത്തിലോട്ട് മാറും എന്നാണ്. അപ്പൊ എല്ലാ ദിവസവും ഈ 3 ഗുണങ്ങളും നമ്മൾ കാണുന്നു. ചിലരിൽ എപ്പോഴും സത്വ ഗുണം മുന്നിട്ട് നിൽക്കും, ചിലരിൽ എപ്പോഴും രജോ ഗുണം. ഓരോന്നിന്റെ ഗുണങ്ങളുടെ ക്വാളിറ്റീസ് ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഇനി പഠിക്കുകയും ചെയ്യാം. അപ്പൊ നമുക്ക് തന്നെ വിലയിരുത്താം നമ്മൾ ഏത് ഗുണത്തിലാണ് എന്നുള്ളത് വിലയിരുത്താനായിട്ട് സാധിക്കും. 15 മുതൽ 19 വരെയുള്ളത് 2 തരം ആളുകളെ കുറിച്ച് പറയുന്നു. ദുഷ്കൃതർ, സുഹൃതികൾ. അപ്പൊ ഭഗവാന് സമർപ്പിതരാകാത്തവരെ ദുഷ്കൃതർ എന്ന് പറയുന്നു. ഭഗവാന് സമർപ്പിതരാകുന്നവര് ആരെന്നും പറയുന്നു? സുഹൃതികൾ എന്നും പറയുന്നു. അപ്പൊ അവരെന്താണ്? ദുഷ്കൃതികൾ. ജ്ഞാനത്തിന്റെ അഭാവത്താൽ ഭഗവാന് സമർപ്പിക്കുന്നില്ല, അവർക്ക് ഭഗവാനിൽ വിശ്വാസമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുന്നില്ല. നമ്മൾ പറഞ്ഞു ഭഗവാന് സമർപ്പിതരാകണമെങ്കിൽ ജ്ഞാനം നേടണം, വിശ്വാസം വരണമെങ്കിലും പിന്നെ ഭക്തി വരണമെങ്കിൽ ജ്ഞാനം നേടണം അല്ലെ. അപ്പൊ ആ ജ്ഞാനം
ആർക്ക് കാണത്തില്ല? ദുഷ്കൃതികൾക്ക് കാണത്തില്ല. അതേസമയം സുഹൃത്തുക്കൾ ഭഗവാനിൽ വിശ്വസിക്കുന്ന ഭഗവാന്റെ ഭക്തരായതുകൊണ്ട് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം വികസിപ്പിക്കാനായിട്ട് അവർ എന്ത് ചെയ്യുന്നു? ശ്രമിക്കുന്നു. അവരെല്ലാം ഭഗവാനിൽ സ്വയം അർപ്പിക്കുന്നു. ആരും ഫോഴ്സ് ചെയ്തിട്ടല്ല, സ്വയം അർപ്പിക്കുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതാണ് 4 ശ്ലോകങ്ങള്. 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളില് എന്താണ്? നമ്മൾ ദേവീ ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നു. അവരെ കുറിച്ചും പല ദേവതന്മാരെയും ദേവന്മാരെയും നമ്മൾ ആരാധിക്കുന്നു. നമ്മൾ അറിയാം ഭഗവാന്റെ അംശങ്ങൾ, അതാണ് അസിസ്റ്റൻസ് ആയിട്ടാണ് ദേവന്മാരും ദേവിമാരും ഒക്കെ വരുന്നത് അല്ലെ. അപ്പൊ ഭഗവാനെ പ്രീതിപ്പെടുത്തിയാൽ നമുക്കെല്ലാം കിട്ടും. പക്ഷെ നമ്മൾ എന്തായാലും പഴയ ആചാരത്തിൽ ഇപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നു? ദേവീ ദേവന്മാരെ ആരാധിക്കുന്നു. പക്ഷെ അതൊക്കെ എന്താണ്? താൽക്കാലികമായ നേട്ടങ്ങളെ അവർക്ക് തരാൻ പറ്റുള്ളൂ. അവസാനത്തെ ആഗ്രഹമാണ് നമ്മൾ മോചനം കിട്ടുക അല്ലെ. ആത്യന്തികം നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? മോചനം. ആ മോചനം ഭഗവാന് മാത്രമേ തരാൻ പറ്റൂ. പക്ഷെ നമ്മൾ അറിഞ്ഞും അറിയാതെയും എന്ത് ചെയ്യുന്നു? ദേവന്മാര് ശരണം പ്രാപിക്കുന്നു. പിന്നെ ഏതാണ്? അവ്യക്തിഗതവാദികൾ. അവര് ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ആരാ? അവ്യക്തിഗതവാദികൾ. അപ്പൊ അങ്ങനെ 2 കൂട്ടരെ കുറിച്ച് പറയുന്നു. ഇത് കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, നമ്മൾ ശ്രദ്ധിച്ച് പഠിച്ചാൽ മതി. 6-ാമത്തേത് 26 മുതൽ 30 വരെയുള്ള ഇതിൽ പറയുന്ന ശ്ലോകത്തില് വ്യാമോഹിതരായ ജീവജാലങ്ങളും ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കാവുന്ന മുക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ മായയിൽ നിന്ന് നമ്മളെ മോചിതരാക്കണമെങ്കിൽ നമ്മൾ ആരായിട്ട് മാറണം? കൃഷ്ണന്റെ ഭക്തരായിട്ട് മാറണം. കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ മായയിൽ നിന്ന്, മഹാമായയിൽ നിന്ന് നമുക്ക് മോചിതരാകാനായിട്ട് സാധിക്കൂ. ഈ ബഹിരംഗ ശക്തി നമ്മളെ കയറിട്ട് പിടിച്ചിരിക്കുന്ന പോലെയാണ്, കയറിട്ട് വരിഞ്ഞ് പിടിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത് അല്ലെ. നമുക്കറിയാം എത്രത്തോളം നമ്മൾ അതിൽ നിന്ന് മോചനം നേടണമെന്ന് വിചാരിച്ചാലും നമുക്ക് എന്താണ്? അങ്ങോട്ട് അട്രാക്റ്റഡ് ആയി പോകും അല്ലെ. അറിയാതെ തന്നെ അട്രാക്റ്റഡ് ആയി പോകും. പക്ഷെ നമ്മൾ പൂർണ്ണമായിട്ട് ഭഗവാന് സമർപ്പിതരാകാൻ നമുക്ക് സാധിച്ചാൽ അതെന്തുകൊണ്ടാ സാധിക്കുന്നത്? ഭഗവത് ജ്ഞാനം കൊണ്ടും ഭഗവത് സേവ കൊണ്ടും പിന്നെ ഭഗവാനിലുള്ള വിശ്വാസം കൊണ്ടും ഭക്തി കൊണ്ട് ഒക്കെ മാത്രമേ നമുക്ക് സാധിക്കൂ. അതിന് നമ്മളെ സഹായിക്കാൻ ഗുരു, വഴികാട്ടിയായിട്ട് ഗുരു ഉണ്ടാകും. യഥാർത്ഥ ഗുരു എന്ന് അവിടെ പറയുന്നു. യഥാർത്ഥ ഗുരു എന്ന് വെച്ചാൽ ആരാണ് യഥാർത്ഥ ഗുരു? ഹരേ കൃഷ്ണ. ഒരു പരമ്പര വഴി ഒരു പരമ്പര വഴി വന്ന ആളാണ് അല്ലെ. അപ്പൊ അവർക്ക് മാത്രമേ നമ്മളെ എന്ത് ചെയ്യാൻ സാധിക്കൂ? ഇതിൽ നിന്നെല്ലാം മോചിപ്പിക്കാനായിട്ട് സാധിക്കൂ. അപ്പൊ ഇവിടെ 7ന്റെ സംഗ്രഹം ചാർട്ടായിട്ട് കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ 66-ല് 47-ാമത്തെ ശ്ലോകം നമ്മൾ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് അധ്യായം 6-ല് നിന്ന് നമ്മൾ 47-ാമത്തെ ശ്ലോകത്തിന്റെ ബാക്കിയായിട്ടാണ് ജ്ഞാന യോഗം പഠിക്കുന്നത്. അപ്പൊ ഇവിടെ ഭക്തിയോടെ യോഗികളിൽ വെച്ച് ഏറ്റവും അത്യുത്തമൻ, എപ്പോഴും ഭഗവാനെ തന്നെ വിശ്വസിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർ, വിശ്വാസത്തോടെ ഭക്തിയോടെ ഇരിക്കുന്നവരെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ ശ്രവണത്തിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞ 7-ാമത്തെ അധ്യായം തുടങ്ങുന്നത് വിജ്ഞാന യോഗം. അതിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ 6 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞ് ശ്രവണം കൊണ്ട് പിന്നെ ആധ്യാത്മ്യം, ഭൗതികം, ഇത്ര 6 കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആദ്യത്തേത് ശ്രവണത്തിനെ കുറിച്ച്, രണ്ടാമത്തത് 2 തരം ശക്തികളെ കുറിച്ച്. ഏതാണ്? ആധ്യാത്മിക ശക്തി, ഭൗതിക ശക്തി. മൂന്നാമത്തേത് ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ ഓർക്കാൻ പറ്റും, 3 തന്നെയാണ്, 3 അല്ലെ ത്രിഗുണങ്ങൾ. അടുത്ത 4-ാമത്തതില് 2 തരം അല്ലെ, ഭഗവാനെ വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തതുമായ 2 തരം ജനങ്ങൾ അല്ലെ. അപ്പൊ വിശ്വസിക്കാത്തവര് ദുഷ്കൃതികൾ, വിശ്വസിക്കുന്നവര് സുഹൃതികൾ. പിന്നെ എന്താണ്? നമ്മൾ ആരെയൊക്കെയാണ് ശരണം പ്രാപിക്കുന്നത്? ഭഗവാനെ വിട്ടിട്ട് നമ്മൾ ശരണം പ്രാപിക്കുന്ന ദേവീ ദേവന്മാര്. പിന്നെ ആ കൂട്ടത്തിൽ പെടുന്നവരാണ് അവ്യക്തിഗതവാദികൾ. അവര് ഭഗവാന് രൂപമുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അത് കാരണം അവർക്ക് എവിടെ എത്തിപ്പെടാനേ സാധിക്കുമോ? ബ്രഹ്മനിൽ എത്തിച്ചേരാനേ സാധിക്കും. രൂപമുണ്ടെങ്കിൽ പരമദിവ്യോത്തമ പുരുഷൻ എന്ന് പറയുന്നു. പുരുഷൻ എന്ന് പറയുമ്പോ തന്നെ രൂപമുണ്ടെന്നാണ് അല്ലെ. ആ രൂപത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ട് അവർക്ക് ആ രൂപത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ ലാസ്റ്റില് പറയുന്ന ഏതാണ്? മായയിൽ നിന്ന് നമുക്ക് എങ്ങനെ മോചനം ലഭിക്കാം. ഇങ്ങനെ 6 കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഈ 6 കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്കിത് എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സാധിക്കും. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീകൃഷ്ണ പരമാത്മനെ നമഃ. അധ സപ്തമോധ്യായഃ ജ്ഞാന വിജ്ഞാന യോഗഃ. 11-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗമുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. ശ്രീ ഭഗവാനുവാച. അത് നമ്മൾ ആര് പറയുന്നു എന്നുള്ളത് വിട്ടുപോകരുത്. ആരാണ് പറയുന്നതെന്ന് വെച്ചാൽ അതും കൂടെ പറഞ്ഞു വേണം ശ്ലോകം ചൊല്ലാൻ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനാ പാർത്ഥ യോഗമുഞ്ജൻ മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യസി തശൃണു. അപ്പൊ ഇവിടെ പറയുന്ന അതിന്റെ വിവർത്തനം കൊടുത്തിട്ടുണ്ട്. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടെ. അപ്പൊ അവിടെ പറയുന്നത് എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ അല്ലെ. അപ്പം കൃഷ്ണാവബോധം ഉണ്ടായിരിക്കണം എന്നുള്ളതാ. എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി എന്ന് വെച്ചാൽ നമ്മൾ ഭൗതികമായിട്ടുള്ള ആസക്തി മാറ്റി വൈരാഗ്യത്തിൽ വന്നിട്ട് എന്ത് ചെയ്യണം? ഭഗവാനോട് ആസക്തി ഉണ്ടാകണം അല്ലെ. ആ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട്, അങ്ങനെ നമ്മൾ പരിശീലിക്കുമ്പോൾ എന്താണ്? ഭക്തിയിലൂടെ തന്നെ നമ്മൾ എത്തും. അങ്ങനെ പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി, അർജുനന് മുഴുവൻ സംശയങ്ങളായിരുന്നല്ലോ അല്ലെ, അത് നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പം അർജുനന്റെ സംശയങ്ങളെല്ലാം ആര് നീക്കി കൊടുക്കുകയാണ്? ഭഗവാൻ ഇവിടെ നീക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതെ, ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ഇതില് ചാർട്ടില് പറയുന്നുണ്ട്, വിജ്ഞാന യോഗം 1-ാം ശ്ലോകത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായും എങ്ങനെ അറിയാമെന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്താണ്? അദ്ദേഹമാണ് അബ്സല്യൂട്ട് ട്രൂത്ത് അല്ലെ, പരമസത്യം എന്ന് പറയുന്നത്. അബ്സല്യൂട്ട് ട്രൂത്ത് ആരാണ്? ഭഗവാനാണ്. അദ്ദേഹം ആരാണ്? പരമ ദിവ്യോത്തമ പുരുഷനാണ്. എന്ന് വെച്ചാൽ അവ്യക്തവാദികളെ തള്ളിക്കളയാണ്, പുരുഷനാണ് എന്നാണ് അല്ലെ. അദ്ദേഹം ആരാണ്? പരമ ദിവ്യ ഉത്തമ പുരുഷനാണ് എന്നുള്ളത്. ഓരോ വാക്കിന് അർത്ഥമുണ്ട് അല്ലെ. അപ്പൊ ഉത്തമനായ പുരുഷനാണ് അദ്ദേഹം. ആരാണ്? പരമ ദിവ്യോത്തമനും ആണ്. അപ്പൊ പുരുഷൻ രൂപമുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ പരമസത്യമായിട്ടുള്ള രൂപം നമുക്ക് 3 തരത്തില് നമുക്ക് എന്ത് ചെയ്യാം? പ്രാപിക്കാനായിട്ട് സാധിക്കും. ഈ അവ്യക്തിഗതവാദികൾ ആരിൽ എത്തിച്ചേരുന്നു? ബ്രഹ്മനിൽ എത്തിച്ചേരുന്നു. കാരണം എന്താണ്? ഭഗവാന്റെ രൂപത്തിൽ അവർക്ക് വിശ്വാസമില്ല. അതെന്ന് പറയുന്ന ഭഗവാനിൽ നിന്ന് തന്നെ ഉത്ഭവിക്കുന്നതാണ് ഈ ബ്രഹ്മജ്യോതിസ് അല്ലെ. പ്രകാശം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അവിടെ ഭഗവാന്റെ രൂപം അവർ കാണുന്നില്ല, പ്രകാശം മാത്രമേ കാണുന്നുള്ളൂ. നമുക്ക് ഉച്ച ആവുമ്പോഴത്തേക്ക് സൂര്യനെ കാണാൻ പറ്റുമോ? ഇല്ല അല്ലെ. ഉച്ച സമയത്ത് നമ്മൾ പ്രകാശം മാത്രമേ കാണുന്നുള്ളൂ. അതേസമയം രാവിലെയും വൈകിട്ടും നമുക്ക് ആ ഗോളം കാണാൻ പറ്റും അല്ലെ. അപ്പൊ ഉച്ച സമയത്ത് നമ്മൾ സൂര്യനെ കാണുന്നത് പോലെയാണ് ഇവിടെ എന്താണ്? അവ്യക്തിഗതവാദികൾ ഭഗവാനെ അറിയുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താണ്? സൂര്യനെ അറിയുന്നത് പോലെ സൂര്യപ്രകാശത്തെ മാത്രം അറിഞ്ഞാല് നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവാകത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ ഭാഗികമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. തിരിച്ചറിവ് എന്ന് എഴുതിയിരിക്കുന്നത് ഭാഗികമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ ബ്രഹ്മനിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന അവ്യക്തിഗതവാദികൾ എന്താണ്? പൂർണ്ണമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കുന്നില്ല. അതാണ്. അടുത്തെന്താണ്? ഭഗവാൻ എന്താണ്? പരമാത്മാ സ്ഥാനീയം എന്ന് വെച്ചാൽ പരമാത്മാ രൂപത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഏതാണ്? ഹൃദയത്തിൽ കുടികൊള്ളുന്നു. ആ ഭഗവാൻ എന്ന് പറയുന്നത് ജ്ഞാനമാർഗത്തിലൂടെ ചലിക്കുന്നവർ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ യോഗയിലൂടെ. ഇത് ജ്ഞാനമാർഗികളാണ്. ഏത്? ബ്രഹ്മനിൽ ലയിക്കുന്നത് ജ്ഞാനമാർഗികളാണ്. രണ്ടാമത്തെ കൂട്ടർ അഷ്ടാംഗ യോഗ, ഹഠയോഗ ഇങ്ങനെയുള്ള യോഗകൾ പ്രാക്ടീസ് ചെയ്യുന്നവർ. അവരെന്ത് ചെയ്യുന്നു? പരമാത്മാ രൂപത്തിലേ എത്തിച്ചേരുന്നുള്ളൂ. അതും ഭാഗികമാണ് എന്നാണ് പറയുക. കാര്യം എന്താ? അത് സൂര്യ ഉപരിതലം പോലെ ഉള്ളൂ. നമ്മൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോയാലും ട്രെയിൻ കാത്തു നിൽക്കുമ്പോൾ ആദ്യം നമ്മൾ എന്താണ്? ദൂരം എന്താണ്? 2 ലൈറ്റ് കാണും അല്ലെ. അപ്പൊ ട്രെയിനിന്റെ വരവ് നമുക്ക് മനസ്സിലാക്കാൻ ലൈറ്റ് ആണ്. അപ്പൊ ഈ ബ്രഹ്മൻ എന്ന് പറയുന്ന ജ്യോതിസ് ഏതുപോലെയാണ്? നമ്മളെ ട്രെയിനിലെ ലൈറ്റ് പോലെയാണ്, ദൂരെ നിന്ന് നമ്മൾ കാണുന്ന ലൈറ്റ്. രണ്ടാമത് ട്രെയിൻ കുറച്ച് അടുത്തെത്തുമ്പോൾ നമ്മൾ എന്താണ്? ട്രെയിനിന്റെ ബോഡി കാണും അല്ലെ. ആ ബോഡി പോലെയാണ് പരമാത്മാ ദർശനം എന്ന് പറയുന്നത്. അതായത് ഏതാണ്? ഭഗവാന്റെ സൂര്യ ഉപരിതലം മാത്രമേ നമ്മൾ അപ്പോഴും കാണുന്നുള്ളൂ. സൂര്യ ഉപരിതലം
എന്നുവെച്ചാൽ ശരിക്കും സൂര്യനെ നമ്മൾ കാണുന്നില്ല, സൂര്യഗോളം കാണുന്നില്ല, സൂര്യന്റെ ഉപരിതലം നമ്മൾ ട്രെയിനിന്റെ ബോഡി കാണുന്നത് പോലെ. മൂന്നാമത്തതാണ് യഥാർത്ഥ എന്താണ്, ട്രെയിൻ വന്നു നിന്നു, നമ്മൾ അതിൽ കയറി അതിനുള്ളിലുള്ളതെല്ലാം കാണുന്നു, അതിലുള്ള ആളുകളെ കാണുന്നു അല്ലേ. അപ്പൊ നമുക്ക് പൂർണ്ണമായിട്ട് ട്രെയിനിന്റെ ഉള്ളിലുള്ളതെല്ലാം നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. അതാണ് ഭഗവാൻ പ്രാപ്യമാകുന്ന ഭഗവാൻ സ്ഥാനം, അല്ലെങ്കിൽ ഭഗവാൻ ആ സ്ഥാനത്ത് നിൽക്കുന്ന ഭഗവാനെ നമ്മൾ മനസ്സിലാക്കി പ്രാപിക്കുന്നത്. അപ്പൊ അത് സൂര്യഗ്രഹത്തിനെ പ്രാപിക്കുന്നത് പോലെയാണ്. അതാണ് പൂർണ്ണമായിട്ടുള്ള അറിവ്, ജ്ഞാനം. അപ്പൊ 3 തരത്തിലുള്ള ജ്ഞാനമുണ്ട്. ഒന്നേതാണ് ബ്രഹ്മനിൽ ലയിക്കുന്ന ജ്ഞാനം. അതേതാണ്, ഏതിലൂടെയാണ് നേടുന്നത്? ഹരേ കൃഷ്ണ, ഏതിലൂടെയാണ്? ജ്ഞാനമാർഗത്തിലൂടെ. രണ്ടാമത്തത് ഏതാണ്? പരമാത്മാ ഫലത്തിൽ നിൽക്കുന്ന ഭഗവാനെ അറിയുന്നു. അത് ഏതുപോലെയാണ്? സൂര്യ ഉപരിതലം കാണുന്നത് പോലെയാണ്. മൂന്നാമത്തത് ഏതാണ്? സൂര്യഗ്രഹം കാണുന്നത് പോലെയാണ് ഭഗവാൻ. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ഉള്ള അറിവ്, ജ്ഞാനം. മറ്റത് രണ്ട് ഏതേ വരുന്നുള്ളൂ, ഭാഗികമായിട്ടുള്ളത്. അതിന് വേറൊരു ഉദാഹരണമാണ് ഞാൻ ട്രെയിനിന്റെ പറഞ്ഞത്. അപ്പൊ അത് നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ട്, എപ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരായതുകൊണ്ട് അത് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. അതാണ്. പിന്നെ ഇത് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആത്മാവ് എന്ത് ചെയ്യുന്നു? പലവിധ യോഗ പ്രക്രിയ ചെയ്യുന്നു. കർമ്മയോഗം. മ്യൂട്ട് ചെയ്തോളൂ. ആരോ ഹരേ കൃഷ്ണ ആരുടെ ആയിട്ടിരിക്കുന്നു? കവിത മാതാജി മ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. പലവിധ യോഗകൾ ചെയ്യുന്നു. കർമ്മയോഗം, ജ്ഞാനയോഗം, പിന്നെ ഏതാണ് വേറൊരു യോഗ ഏതാണ്? ധ്യാനയോഗ അല്ലെ. അപ്പൊ ധ്യാനയോഗം, ഭക്തിയോഗയാണ് നമുക്ക് വേണ്ടത്. അതിൽ 4ാമത്തെ യോഗയായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഈ യോഗകളൊക്കെ എല്ലാം എന്താണ് ശരിയായിട്ട് ചെയ്താൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പക്ഷെ അതിന് നമ്മൾ ഓരോന്നിലും പഠിച്ചു. ഇച്ചിരി ബുദ്ധിമുട്ടാണ് അല്ലേ നമുക്ക് അഷ്ടാംഗ യോഗ ചെയ്യാനും, പിന്നെ ഏതാണ് പുണ്യപാപ ഫലങ്ങൾ ഇല്ലാതെ കർമ്മയോഗ ചെയ്യാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അതേസമയം വെരി ഈസി ആയിട്ടുള്ളതാണ് ഏതെന്ന് പറഞ്ഞു? ഭക്തിയോഗ അല്ലെ. അപ്പൊ അത് നമുക്ക് വളരെ, ജ്ഞാനയോഗയാണെങ്കിൽ പല പല ജന്മങ്ങളിൽ നമ്മൾ സ്ക്രിപ്റ്റേഴ്സ് എല്ലാം പഠിച്ച് കലക്കി ഒക്കെ എടുക്കണം. എന്നാലേ നമുക്ക് ജ്ഞാനയോഗയും പൂർത്തിയാക്കാൻ പറ്റും. അപ്പൊ അതൊന്നും നമുക്ക് എളുപ്പമല്ല ഈ കലിയുഗത്തിൽ പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഭക്തിയോഗ, അതാണ് ഏറ്റവും ഇഷ്ടമായിട്ട് എളുപ്പമുള്ള മാർഗമായിട്ട് ഇവിടെ പറയാം. അപ്പൊ ജ്ഞാനയോഗ, അഷ്ടാംഗയോഗ, ഭക്തിയോഗയിലൂടെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്. അഷ്ടാംഗയോഗയിലൂടെ പരമാത്മാവിനെ പ്രാപിക്കുന്നു. ജ്ഞാനയോഗയിലൂടെ ബ്രഹ്മനെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഏതാണ്? ഇതിന്റെ ഗുണങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ നമുക്ക് സാധിക്കും, ഇതൊക്കെ ചെയ്താൽ എന്തൊക്കെ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഓരോ കോളത്തിൽ കിടക്കുന്നത്. അപ്പൊ അത് നോക്കിക്കോളൂ. അപ്പൊ ഇവിടെ ഏതാണ്? ശ്രീകൃഷ്ണൻ എങ്ങനെ ലഭിക്കുന്നു ജ്ഞാനം എന്നുള്ളതാണ്. അപ്പോ എങ്ങനെ നമുക്ക് ഗ്രഹിക്കാം എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട്. ശ്രീകൃഷ്ണൻ ഭഗവാൻ തന്നെയാണ് എന്ന പൂർണ്ണ ജ്ഞാനം കൃഷ്ണാവബോധ പ്രക്രിയയിലുള്ള ഭക്തന് ലഭിക്കുന്നു. അപ്പൊ ഇതാണ് ഭക്തനിൽ അതീന്ദ്രിയ ജ്ഞാനം വളർന്നു വരുന്നു എന്ന് പറയുന്ന. അതീന്ദ്രിയ ജ്ഞാനം ഇവിടെ എന്തായിട്ട് പറയുന്ന? കൃഷ്ണാവബോധത്തില് എത്തുമ്പോൾ നമുക്ക് എന്താണ്? ആ പ്രക്രിയയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് മനസ്സിലാകും ആരാണ് ഭഗവാൻ. കൃഷ്ണൻ ആണ് യഥാർത്ഥത്തില് ഭഗവാൻ അല്ലെ. ശ്രീകൃഷ്ണൻ തന്നെയാണ് യഥാർത്ഥത്തില് ഭഗവാൻ എന്ന് നമുക്ക് മനസ്സിലാകും. ആ പൂർണ്ണ ജ്ഞാനം നമുക്ക് എന്താണ്? കൃഷ്ണാവബോധ പ്രക്രിയയിലുള്ള ഭക്തന് മാത്രമേ അത് ലഭിക്കുകയുള്ളൂ എന്നാണ്. ഭക്തന്റെ ഹൃദയം പരമാത്മാവ് പവിത്രീകരിക്കുന്നു. അടുത്തിവിടെ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? കൃഷ്ണനെ കുറിച്ച് ശ്രവിക്കുന്നതിലൂടെ ഏറ്റവും നല്ല സുഹൃത്തായി ഹൃദയ മാലിന്യങ്ങളെല്ലാം നീങ്ങി ഉറങ്ങിക്കിടക്കുന്ന അതീന്ദ്രിയ ജ്ഞാനം ഉണർന്ന് ഭക്തിയുത സേവനത്തിൽ ശ്രദ്ധയൂന്യം രജോ തമോ ഗുണങ്ങളായ ആഗ്രഹം, അജ്ഞത ഇവയിൽ നിന്ന് പുറത്തു വന്ന് ശുദ്ധ സത്വഗുണത്തിലെത്തി എല്ലാ ഭൗതിക കെട്ടുപാടുകളിൽ നിന്നും മോചിതനായി പരമസത്യത്തെ മനസ്സിലാക്കുന്നു. അപ്പൊ ഇവിടെ പല പല പ്രക്രിയകളിലൂടെയാണ് കടന്നത്. അതാണ് ഇവിടെ ഓരോ ബോക്സിൽ ഇട്ടിരിക്കുന്നത്. സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുത്തോളൂ. അപ്പൊ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ് ശരിയായിട്ടുള്ള ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നു. അതൊരു പൂർണ്ണ ജ്ഞാനമാണ്. അതെങ്ങനെയാണ് കിട്ടുന്നത്? കൃഷ്ണാവബോധ പ്രക്രിയയിലുള്ള ഭക്തന് മാത്രമേ അത് കിട്ടുള്ളൂ.
അങ്ങനെ കിട്ടുന്ന ആള് എന്ത് ചെയ്യുന്നു? കൃഷ്ണനെ കുറിച്ച് നന്നായിട്ട് ശ്രവിക്കുന്നു. അങ്ങനെ ശ്രവിക്കുമ്പോൾ ശരിയായിട്ടുള്ള ശ്രവണത്തിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കി കഴിയുമ്പോൾ കൃഷ്ണൻ നമ്മുടെ സുഹൃത്താണെന്ന് മനസ്സിലാക്കും അല്ലെ. നമ്മുടെ ആവശ്യം വരുമ്പോഴൊക്കെ ഓടി വരുന്ന ആളാണ് അല്ലെ കൃഷ്ണൻ. അത് മനസ്സിലാക്കും. എന്നിട്ട് എന്താണ്? അത് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ എന്താണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരാളെ കിട്ടുമ്പോൾ നമ്മുടെ എന്താണ്, മനസ്സിലുള്ള എല്ലാ വിഷമതകളും മാറിക്കിട്ടും അല്ലെ. അപ്പൊ അവിടെ നമ്മുടെ ഹൃദയ മാലിന്യങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പൊ സുഹൃത്തിന്റെ അടുത്ത് നമുക്ക് എല്ലാം പറയാം. സുഹൃത്ത് നമുക്ക് വഴികാട്ടിയായിട്ട് നിൽക്കുക. അപ്പൊ നമ്മൾ കുമിച്ചു കൂട്ടിയിട്ടുള്ള പാപങ്ങളെല്ലാം അങ്ങനെ എന്ത് ചെയ്യുന്നു? നീക്കം ചെയ്യപ്പെടുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതാണ് ഹൃദയ മാലിന്യങ്ങൾ. നമ്മൾ പല പല ജന്മങ്ങളിൽ അല്ലെ 84 ലക്ഷം യോനികളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അപ്പൊ എത്ര യോനിയിലൂടെ നമ്മൾ കടന്നു വന്നു ഓരോരുത്തരും നമുക്കറിയില്ല അല്ലെ. അപ്പൊ ഓരോ ജന്മത്തിലും അറിഞ്ഞോ അറിയാതെ നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതാണ് ഹൃദയ മാലിന്യങ്ങൾ എന്ന് പറയുന്നത്. അതെല്ലാം എന്ത് ചെയ്യുന്നു? അത് നീങ്ങുമ്പോൾ നമുക്ക് എന്താണ്? അതീന്ദ്ര ജ്ഞാനം ഉണർന്ന് പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ ഗുണങ്ങളുണ്ടല്ലേ. 78% വരെ ഗുണങ്ങൾ അതേപടി നമുക്ക് കിട്ടുമെന്നാണ്. 100%-ൽ 78%. അതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഉണർത്തിയെടുക്കണം ഭക്തിയുടെ സേവനത്തിലൂടെ അല്ലെ. ഹൃദയ മാലിന്യങ്ങൾ തുടച്ചു നീക്കി നമ്മൾ ഉണർത്തിയെടുക്കണം. അങ്ങനെ ഉണർത്തിയെടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ശ്രദ്ധ ഊന്നി എന്ന് വെച്ചാൽ ശ്രദ്ധ എന്ന് വെച്ചാൽ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് പിന്നെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഗുണങ്ങളിൽ നിന്നെല്ലാം അതീതനായിട്ട് മാറും. ഇത്ര ഗുണങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. നമ്മൾ അതിന്റെ ഒരു ഓർഡറിലാ പറയേണ്ടത് അല്ലെ. ശുദ്ധഗുണം, സത്വഗുണം, പിന്നെ രജോ ഗുണം, രജസ്, പിന്നെ തമസ് അല്ലെ. ആ ഓർഡറിൽ വേണം നമ്മൾ പറയാനായിട്ട്. അപ്പൊ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഏറ്റവും മെച്ചപ്പെട്ടത് ഏതാണ്? സത്വഗുണമാണ് അല്ലെ. നമ്മൾ പിന്നെ അതിന്റെ മേളിലുണ്ട് ശുദ്ധ സത്വഗുണം അല്ലെ. നമ്മള് ഈ 3 ഗുണങ്ങളെ കവച്ചു വെക്കുമ്പോ നമ്മൾ ഏതിനും എന്ത് പറയാ? ഗുണാതീതൻ എന്ന് പറയാം അല്ലെ. ഭഗവാൻ ഗുണാതീതനാണ്. ഗുണങ്ങളൊന്നും ത്രിഗുണങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കത്തില്ല. അപ്പൊ സമഭാവനയോടെയൊക്കെ കാണാനായിട്ട് പറ്റുന്ന ഉത്തമ ഭക്തർക്ക് അവരെല്ലാം ആരായിരിക്കും? ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുന്നവരല്ലേ. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ബ്രഹ്മപദത്തിന് യോഗ്യം ആയിട്ട് മാറുന്നവര് അവരൊക്കെ എന്താണ്? ഉത്തമ ഭക്തരായിരിക്കും അല്ലെ. ഇപ്പൊ ശ്രീല പ്രഭുപാദർ അവരൊക്കെ. അപ്പൊ അവർക്ക് എന്താണ്? ഈ ത്രിഗുണങ്ങളൊക്കെ മാറി അവർ ശുദ്ധ സത്വഗുണത്തിൽ എത്തുക. അപ്പൊ നമുക്ക് ശുദ്ധ സത്വഗുണത്തിൽ ഭഗവാനെ പോലെ എത്താനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് കാണത്തില്ല? ആഗ്രഹവും അജ്ഞതയൊന്നും കാണത്തില്ല. അജ്ഞത കൊണ്ടും ആഗ്രഹമാണ് അടിസ്ഥാന കാരണം അല്ലെ. അതെന്തുകൊണ്ടാ വരുന്നത്? നമ്മുടെ അജ്ഞത കൊണ്ടാണ്. ഭഗവാനെ കുറിച്ച് നമ്മൾ ആത്മാവാണെന്നുള്ള ജ്ഞാനം ഇല്ലാത്തത് കൊണ്ടാണ് അവയെല്ലാം നമുക്ക് വരുന്നത്. അവയിൽ നിന്നെല്ലാം പുറത്തു വരാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോഴാണ് നമ്മൾ ശുദ്ധ സത്വഗുണ തലത്തിൽ എത്തുന്നത്. അപ്പൊ എന്താണ്? നമ്മുടെ എല്ലാ ഭൗതികമായിട്ടുള്ള കെട്ടുപാടുകളിൽ നിന്നും മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ അപ്പൊ ഭൗതികതയിൽ നിന്ന് അകന്നു പോകുന്നു അല്ലെ. നമ്മൾ ഏത് ആത്മീയ തലത്തിൽ എത്താനായിട്ട് നമുക്ക് അപ്പോഴാണ് സാധിക്കുന്നത്. അതെങ്ങനെ സാധിക്കും? ചിലപ്പോൾ നമുക്കിപ്പോ ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുത്തു അല്ലെ. നേരിട്ട് ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ അർജുനന് എല്ലാ സംശയങ്ങളും മാറി, ഭൗതികമായിട്ടുള്ള ചിന്തകളെല്ലാം മാറി. ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്നുള്ള ചിന്ത വന്നു, അർജുനന് വന്നു. അങ്ങനെ ഭഗവാന് തൃപ്തിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്തു അല്ലെ. ചിലപ്പോ എന്താണ്? നമുക്ക് കിട്ടിയത് ഭഗവാൻ നേരിട്ട് പറഞ്ഞു തന്നെയല്ല. നമുക്കാണ് ഭഗവാൻ നേരിട്ട് പറഞ്ഞു തന്നെ അത്രയ്ക്ക് നമ്മള് മഹത്വം ഉള്ളവരായിട്ട് മാറും അല്ലെ. അർജുനന് ആ മഹത്വം കിട്ടി. എന്താ കാരണം? എന്താ? അസൂയയില്ല, സുഹൃത്തൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അതുകൊണ്ടാണ് ഉപദേശിച്ചു കൊടുത്തത്. നമുക്ക് പക്ഷെ കൃഷ്ണൻ നേരിട്ട് പറഞ്ഞു തരുന്നില്ല. പക്ഷെ കൃഷ്ണന്റെ പ്രതിനിധി നമുക്ക് പറഞ്ഞു തന്നു. ആരാണ്? ശ്രീല പ്രഭുപാദർ അല്ലെ. അപ്പൊ ഗുരു എന്ന് പറയുന്നത് ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. നമ്മുടെ കാലത്തിൽ ആരാണ് ഉണ്ടായത്? ശ്രീല പ്രഭുപാദർ എന്ന ഗുരു. അപ്പൊ അദ്ദേഹം ആരാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ് അല്ലെ. അപ്പൊ ഭഗവാൻ പറയേണ്ട കാര്യങ്ങൾ പ്രതിനിധിയിലൂടെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റി. അങ്ങനെ നമ്മൾ ഏതവസ്ഥയിലെത്തി? ശുദ്ധ ഭക്തി അല്ലെ, സത്വഗുണത്തിലെത്തി, അല്ലെങ്കിൽ ഗുണാതീതനായി അതീന്ദ്രിയ തലത്തിലെത്തി. ഇതെല്ലാം ഒന്ന് തന്നെ വരുന്നത് അല്ലെ. അതീന്ദ്രിയ തലത്തിലെത്തുന്ന ആള് ഗുണാതീതനായിരിക്കും അല്ലെ. അവരാര് തന്നെ ആയിരിക്കും? ശുദ്ധ
സത്വഗുണത്തിലെത്തിയവരായിരിക്കും. ഈ മൂന്നും ഒരേ തലത്തിൽ വരുന്നതാണ്. അപ്പൊ അതാണ് ഇവിടെ ഈ ചാപ്റ്ററിലൊക്കെ പറഞ്ഞിരിക്കുന്ന അതാണ്. അപ്പൊ നമ്മൾ ഇവിടെ അടുത്ത ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് പറയുന്നത്. പ്രഹ്ലാദൻ പറഞ്ഞ നവയുധ ഭക്തിയെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഏതൊക്കെയാണ് നവവിധ ഭക്തി ഇവിടെ കൊടുത്തിരിക്കുന്നത് നമ്മൾ പഠിച്ചത് അല്ലെ? എന്താണ് ശ്രവണ കീർത്തനം. അതിന് ഓരോ ഉദാഹരണം. ശ്രവണത്തിന് ഏറ്റവും വലിയ ഉദാഹരണം ഭാഗവതം മുഴുവൻ കേട്ട് മോചനം നേടിയ പരീക്ഷിത്ത് മഹാരാജാവ് തന്നെ അല്ലെ? നമുക്കത് അറിയാം. ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് 7 ദിവസം കൊണ്ട് ഭാഗവതം മുഴുവൻ വളരെ ശ്രദ്ധയോടെ ജലപാനം പോലും ചെയ്യാതെ കേട്ട ആളാണ്. അപ്പൊ ശ്രവണത്തിന് ഏറ്റവും വലിയ ഉദാഹരണം. കീർത്തനം ചെയ്തതിന് ഉദാഹരണം ആര് തന്നെയാണ്? ശുകദേവ ഗോസ്വാമി. പിന്നെ സ്മരണം. ഏത് നേരവും എന്തൊക്കെ ഉപദ്രവം ഉണ്ടായിട്ടും ഭഗവാനെ വിളിച്ചാണ് ആര് രക്ഷപ്പെട്ടിരുന്നത്? പ്രഹ്ലാദൻ അല്ലെ? അപ്പൊ സ്വന്തം അച്ഛൻ പിതാവ് ചെയ്ത എല്ലാ പീഡനങ്ങളെയും ഭഗവാന്റെ സാന്നിധ്യത്തിലാണ് ഭഗവാനെ സ്മരിച്ചാണ് ഇല്ലാതാക്കിയത്. പിന്നെ ലക്ഷ്മി ദേവി പാദസേവനം, അർച്ചന. പൃഥു മഹാരാജാവിനെ കുറിച്ച് അറിയാമോ? അപ്പൊ പിന്നെ വേനൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ദുഷ്ടനായിരുന്നു. ആ വേനന്റെ പ്രഹ്ലാദ മഹാരാജാവിന്റെ ആ പാരമ്പര്യത്തിൽ വരുന്ന ആള് തന്നെയാണ്. പക്ഷെ ഇയാൾ എങ്ങനെയോ ഈ രാജാവ് ദുഷ്ടനായി പോയി. ആ ദുഷ്ടനെ അവസാനം മന്ത്രം കൊണ്ട് കഴിഞ്ഞ ക്ലാസ്സില് ഭാഗവത ഇതില് അപ്പൊ മഹർഷിമാരെല്ലാവരും കൂടെ മന്ത്രം അദ്ദേഹത്തെ വധിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിയെ അടക്കം ചെയ്തില്ല, സംസ്കരിച്ചില്ല, സൂക്ഷിച്ചു വെച്ചു. അന്നൊക്കെ ഇപ്പോഴത്തെ നമ്മൾ മമ്മിയൊക്കെ കുറിച്ച് കേട്ടിട്ടുണ്ട് അല്ലേ? ആഫ്രിക്ക ഈജിപ്തിലെ മമ്മീസ്. അപ്പൊ സൂക്ഷിച്ചു വെക്കുന്നത്. അപ്പൊ പലതരം മരുന്നുകളൊക്കെ വെച്ചിട്ട് അല്ലെ? അതൊക്കെ അതിലെ ശരീരത്തില് കുത്തിവെക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ട്. അപ്പൊ ഇപ്പോഴത്തെക്കാളും വലിയ വിദഗ്ധരായിരുന്നു പണ്ടുള്ളവരെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതേപോലെ സൂക്ഷിച്ചു വെച്ചിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ വേനന്റെ മരണത്തോടെ രാജ്യത്തില് അരാജകത്വം വന്ന കള്ളന്മാരും കൊള്ളക്കാരും പിടിച്ചുപറിക്കാരും പിന്നെ എല്ലാ സാമൂഹ്യ വിരുദ്ധരും പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ ഇതിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കേണ്ടത് ആരുടെ ചുമതലയാണ്? ഈ ബ്രാഹ്മണരുടെ ചുമതലയാണ് അല്ലെ? ബ്രാഹ്മണരാണ് കിങ്സിനെല്ലാം ഉപദേശം കൊടുക്കുന്നത്, രാജാക്കന്മാർക്കല്ല അല്ലെ? അവരാണ് ആദ്യത്തെ തലത്തിലുള്ളവര്. അപ്പൊ അവരെന്ത് ചെയ്തു? ഇങ്ങനെ പോയാൽ രാജ്യം നശിച്ചു പോകും, പ്രജകൾ ദുഃഖിതരാകും. അപ്പൊ ഒരു രാജാവിനെ വേണം. അപ്പൊ അങ്ങനെ രാജാവിനെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് വേനന്റെ എന്ത് ചെയ്തു? കൈ കാലുകളൊക്കെ എന്ത് ചെയ്യുന്നു? പിന്നെ കടയുകയാണ്. അപ്പൊ ആദ്യം കടഞ്ഞത് ഈ തുടയായിരുന്നു. തൈസ് കടഞ്ഞപ്പോ ഒരു കറുത്ത ഒരു രൂപം പ്രത്യക്ഷപ്പെട്ടു, മനുഷ്യരൂപം തന്നെ പ്രത്യക്ഷപ്പെട്ടു. അതിനെ നമ്മൾ നിഷാദന്മാർ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? നിഷാദന്മാർ കേട്ടിട്ടുണ്ട്. അപ്പൊ നിഷാദനായിരുന്നു. അദ്ദേഹത്തിനെ കാട്ടിൽ പറഞ്ഞയച്ചു. അദ്ദേഹം നിഷാദന്മാരുടെ ആ വർഗത്തിന്റെ നേതാവായിട്ട് മാറി. അടുത്ത വലത് കൈ എന്ത് ചെയ്തു? ഇതേപോലെ ആട്ടിയെടുത്തു. അപ്പൊ വലത് കൈ കടഞ്ഞപ്പോഴാണ് പൃഥു മഹാരാജാവ് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹം ഏറ്റവും ബുദ്ധിമാനും ദൈവികമായിട്ടുള്ള ആളും ഭഗവാന്റെ തന്നെ ഭാഗികമായിട്ടുള്ള അവതാരം എന്നാണ്. പൂർണ്ണമല്ല, ഭാഗികമായിട്ടുള്ള അവതാരവും കൂടെ ആയിരുന്നു പൃഥു. ആ രാജാവാണ് അർച്ചനം, പൂജാതി കർമ്മങ്ങൾക്ക് മുൻതൂക്കം. അപ്പൊ ഭഗവാന്റെ തന്നെ ഭാഗിക അവതാരവും അതേപോലെ ദൈവികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളുമുള്ള അദ്ദേഹം എന്ത് ചെയ്തു? ഭഗവാന്റെ ആരാധനയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തു. അടുത്ത് വരുന്നത് വന്ദനം. അത് നമുക്കറിയാം. അക്രൂരൻ എന്ത് ചെയ്തു? എവിടെ എത്തിയപ്പോഴാണ് ഉരുണ്ടത്? ഹരേ കൃഷ്ണ. ഗോകുലത്തിലെത്തിയപ്പോ അല്ലെ? വൃന്ദാവനത്തിലെത്തിയപ്പോ എന്ത് ചെയ്തു? ഭഗവാന്റെ പാദം പതിഞ്ഞ സ്ഥലം നോക്കി വന്നപ്പോ എല്ലായിടത്തും ഭഗവാന്റെ പാദം പതിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മൾ പഠിച്ചു പാദരക്ഷയൊന്നും ഇല്ലാതെയാണ് നടന്നിരുന്നത് അല്ലെ? അപ്പൊ ആ പാദം എല്ലായിടത്തും പതിച്ചിട്ടുള്ളത് കൊണ്ട് എവിടെ തൊഴണമെന്ന് പറ്റത്തില്ല അല്ലെ? നമസ്കരിക്കണം. അപ്പൊ എന്ത് ചെയ്തു? ഉരുണ്ടു എന്നാണ് പറയുന്നത്. അതാണ്. അടുത്ത ദാസ്യം. നമുക്കറിയാം ഹനുമാൻജി അല്ലെ? പല യുഗങ്ങളിൽ ജീവിച്ചിരിക്കുന്ന ആളാണ്, ചിരഞ്ജീവിയാണ് ഹനുമാൻ. പിന്നെ ആരാണ്? സാഖ്യം. നമുക്കറിയാം അർജുനനാണ് ഏറ്റവും വലിയ സുഹൃത്തായിട്ട് വരുന്നത്. ആത്മനിവേദനം, തന്നെ സമർപ്പിച്ചതാണ്, അവനവനെ തന്നെ സമർപ്പിച്ചതാണ് ആത്മനിവേദനം എന്ന് പറയുന്നത്. മഹാബലി
ബലി തന്നെ എന്ത് ചെയ്തു ഭഗവാൻ അർപ്പിച്ചു മൂന്നാമത്തെ ചുവട് വെക്കാനായിട്ട് അല്ലെ. അതാണ് നവയുഗ സേവനം. ഇത് മുഴുവൻ നടത്തിയ ആളാരാണ്? അംബരീഷൻ അല്ലെ. 9 നവയുഗ സേവനങ്ങളും 9 സേവനവും ചെയ്ത ആളാണ്. ഹരേ കൃഷ്ണ. അപ്പൊ രണ്ടാമത്തെ ശ്ലോകം നമ്മൾ ഇന്ന് വളരെ സ്ലോ ആയിട്ട് പോയിരിക്കുകയാണ്. രണ്ടാമത്തെ ശ്ലോകം ജ്ഞാനം തേ അഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി അശേഷതഃ യജ്ഞാത്വാ നൈഹ ഭൂയോ അന്യജ്ഞാതവ്യം അവശിഷ്യതേ. ജ്ഞാനം തേ അഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി അശേഷതഃ യജ്ഞാത്വാ നൈഹ ഭൂയോ അന്യജ്ഞാതവ്യം അവശിഷ്യതേ. അപ്പൊ ഇതില് പറയുന്നത് വൈശിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതില്ല. എന്ന് വെച്ചാൽ ഇവിടെ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത് അല്ലേ. അപ്പൊ 2 തരം ജ്ഞാനം, വൈഷയിക ജ്ഞാനം എന്ന് പറയുന്ന ഭൗതികമായിട്ടുള്ള വിഷയം എന്ന് പറയുന്നതാണ് നമ്മൾ ഇന്ദ്രിയ സുഖം അല്ലെ. ഇന്ദ്രിയ വിഷയങ്ങളെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ, 5 ഇന്ദ്രിയ വിഷയങ്ങൾ. അപ്പൊ കേൾക്കുക, കാണുക എന്നൊക്കെ വരുന്ന ആ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ചുള്ള ജ്ഞാനവും പിന്നെ ഏതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള ജ്ഞാനം. അപ്പൊ ഒന്ന് ഭൗതിക മെറ്റീരിയൽ ആയിട്ടുള്ള ജ്ഞാനം, രണ്ടാമത്തേതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള ജ്ഞാനം. അപ്പൊ 2 ഇതാണ് ഭൗതിക പ്രകൃതിയെ കാണുന്ന 2 തരം ജ്ഞാനം. ഒരു ജീവാത്മാവ് കടന്നു പോകുന്നത് ഏതാണ്? ഭൗതിക ജ്ഞാനത്തിലൂടെയും അതീന്ദ്രിയ ജ്ഞാനത്തിലൂടെയും. ഭൗതിക പിന്നെ ഇത് ഏതെല്ലാ ഇന്ദ്രിയ വിഷയങ്ങളിലൂടെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് വൈഷയിക ജ്ഞാനം എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ സ്പിരിച്വൽ ആയിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള, ഇന്ദ്രിയങ്ങൾക്ക് അതീതം. ഒന്ന് ഇന്ദ്രിയം, മറ്റേതാണ് ഇന്ദ്രിയാതീതം അല്ലെ. ഓർക്കാൻ എളുപ്പമുണ്ട്. ഇന്ദ്രിയ സുഖം, ഇന്ദ്രിയ അതീതം ആയിട്ടുള്ള 2 തരം ജ്ഞാനം. അപ്പൊ അതിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അതിലും കുറച്ച് ചാർട്ടൊക്കെ ഉണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം വിശദീകരിച്ചു കൊടുക്കുന്നു. അതായത് ഇന്ദ്രിയ അല്ലെ വിഷയങ്ങളിലൂടെയുള്ള ജ്ഞാനവും ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറമായിട്ടുള്ള ജ്ഞാനവും. അപ്പൊ ജ്ഞാനം 2 വിധത്തില് അതിന്റെ ചാർട്ട്. സമഗ്രമായ ജ്ഞാനം എന്ന് പറയുന്നത് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുമ്പോൾ അതെന്താണ്? 2 തരത്തിൽ പറയുന്നു. ജ്ഞാനവും വിജ്ഞാനവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നു എന്താണ് ജ്ഞാനം, എന്താണ് വിജ്ഞാനം എന്ന് മനസ്സിലാക്കുന്നു. അപ്പൊ ജ്ഞാനം എന്ന് പറയുന്നത് വൈഷയികം, അതായത് ഇന്ദ്രിയങ്ങളാൽ നേടിയ അല്ലെങ്കിൽ മനസ്സിലാക്കിയ ജ്ഞാനം. ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കിയ ജ്ഞാനം. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ദൃശ്യമാകുന്ന വിധത്തിൽ വസ്തുക്കളെ കാണുന്നത് കൃഷ്ണനിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണുന്നു. അതാണ് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇന്ദ്രിയ സുഖങ്ങൾ. അതിനെയാണ് ഭൗതികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളാൽ നമ്മൾ ഉൾക്കൊള്ളുന്ന, നമുക്ക് കിട്ടുന്ന ജ്ഞാനം. രണ്ടാമത്തത് അതീന്ദ്രിയമാണ്. അതിനെയാണ് നമ്മൾ വിജ്ഞാനം എന്ന് പറയുന്നത്. ആത്മാവിനെ കുറിച്ചുള്ള അറിവ് ഇന്ദ്രിയങ്ങളിലൂടെ നേടിയതല്ല. കാരണം എന്താ? നമുക്ക് ആത്മാവിനെ കാണാൻ പറ്റുന്നോ? ഇല്ല അല്ലെ. നമ്മൾ ആത്മാവുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മൾ എന്താണ്, ഒരാൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ പറയും എന്താണ്? സത്തുപോയി. ആ സത്താണ് ഏതാ? ഇന്ദ്രിയം, ആത്മാവല്ലേ. ആ സത്താണ് പോയെന്ന് പറയുന്നത്. അപ്പൊ ആ സത്ത് പോയപ്പോ ശരീരം എന്താണ്? പ്രവർത്തനരഹിതമായി അല്ലെ, ജഡമായി. ജഡം എന്ന് പറയുന്ന പ്രവർത്തനരഹിതം. അപ്പൊ സത്തുണ്ടെങ്കിലേ എന്ത് ചെയ്യും? ശരീരം പ്രവർത്തിക്കൂ. ആത്മാവുണ്ടെങ്കിലേ ശരീരം പ്രവർത്തിക്കൂ എന്നാണ്. പക്ഷെ ആ ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇന്ദ്രിയങ്ങളിലൂടെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അത് പോകുന്നതൊന്നും നമ്മൾ കാണുന്നില്ല അല്ലെ. ചിലര് പറയും വാ തുറന്നു, ചിലര് പറയും മൂക്കിങ്ങനെ ആയി എന്നൊക്കെ നമ്മൾ ഓരോന്ന് പറയും എന്നല്ലാതെ നമുക്ക് കണ്ണിങ്ങനെ തുറിച്ചു എന്നൊക്കെ പറയും. അതെവിടെ കൂടെ പോയി എന്താണെന്ന് നമ്മൾ കാണുന്നില്ല എന്നാണ്. അപ്പൊ വസ്തുവിന്റെ യഥാരൂപം നമുക്ക് കാണാൻ പറ്റുന്നത് അല്ല. അതാണ് ഇന്ദ്രിയങ്ങളിലൂടെ നേടിയതല്ല. അത് വസ്തുവിന്റെ യഥാരൂപം ഇന്ദ്രിയങ്ങളാൽ ഗ്രഹിക്കണമെന്നില്ല. അപ്പൊ ഇത് രണ്ടിന്റെയും നിയന്താവ് ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് അത് ഉപദേശിച്ചു കൊടുക്കുന്നു. കാരണം എന്താണ്? അർജുനൻ മിത്രമായതും ഭക്തനായതുകൊണ്ട്. അപ്പൊ അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കെന്താണ്, നമ്മൾ 2-ാമത്തെ അധ്യായത്തിൽ തന്നെ പഠിച്ചു. ഏതാണ്? നമ്മൾ ശരീരമല്ല, നമ്മൾ ആത്മാവാണ് എന്ന് പഠിച്ചു അല്ലെ.
പക്ഷെ അപ്പൊ നമുക്ക് അവിടെ എന്തുണ്ട്? ജ്ഞാനം കിട്ടി അല്ലേ? എന്ത് ജ്ഞാനം കിട്ടി? ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ്. പക്ഷെ നമ്മൾ ആ ആത്മാവിനെ കണ്ടില്ല അല്ലെ? കാണാൻ പറ്റുന്നില്ല. അപ്പൊ ആത്മാവിനെ കാണാത്തിടത്തോളം നമുക്ക് എന്താണ്? ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ ആത്മാവിനെ കുറിച്ച് ശരിയായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്? ആത്മസാക്ഷാത്കാരമായിട്ട് മാറുന്നത് അല്ലെ? ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്ന ഏതാണ്? ആത്മാവിനെ നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കി അല്ലെ? അപ്പോഴങ്ങനെ എത്തുന്നവരാണ് അതീന്ദ്രിയ തലത്തിലെത്തുന്നവരും ആത്മീയ സാക്ഷാത്കാരം നേടിയവരും ത്രിഗുണാതീതരും എന്നൊക്കെ നമ്മൾ പറയുന്നത് ഏതാണ്? ഈ ആത്മസാക്ഷാത്കാരം കിട്ടിയവരാണ്. ശുഭദേവ ഗോസ്വാമി പോലെയൊക്കെ ഉള്ളവരാണ് ആത്മസാക്ഷാത്കാരം കിട്ടിയവര്. അപ്പൊ അങ്ങനെ ആത്മാവിനെ അറിയാൻ പറ്റുന്ന, ശരിയായി ഉൾക്കൊണ്ട് സാക്ഷാത്കരിക്കാൻ, ഇംഗ്ലീഷ് നമ്മൾ പറയുന്ന റിയലൈസേഷൻ എന്ന് പറയും അല്ലെ? സാക്ഷാത്കാരത്തിന് നമ്മൾ പറയും റിയലൈസേഷൻ. ഇപ്പൊ ആത്മാവ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും ജ്ഞാനം കൊണ്ട് അറിയാം അല്ലെ? അത് നമ്മൾ ശ്രവണം കൊണ്ട് എല്ലാം നമുക്ക് മനസ്സിലാകുന്നു. ഇന്ദ്രിയങ്ങളുടെ അല്ലെ? ഇന്ദ്രിയം ചെവി കൊണ്ട് കേൾക്കുന്നു, നമ്മൾ അങ്ങനെ നമ്മൾ കണ്ണുകൊണ്ട് വായിക്കുന്നു, ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നു. പക്ഷെ നമുക്ക് ആർക്കെങ്കിലും ആത്മാവിനെ ഇങ്ങനെ ഉൾക്കൊള്ളാനായിട്ട് പറ്റിയോ? സാക്ഷാത്കാരം നേടാനായിട്ട് പറ്റിയോ? ഇല്ല. അപ്പൊ നമ്മൾ ആത്മസാക്ഷാത്കാരം നേടിയ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമുക്ക് വിജ്ഞാനം ഉണ്ടാകുന്നത്. അപ്പൊ ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായോ? ജ്ഞാനം നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ കൊണ്ട്, കണ്ണ് അല്ലെ, ചെവി, മൂക്ക്, നാവ് ഇവയൊക്കെ കൊണ്ട് നമുക്ക് നേടാൻ പറ്റുന്നതാണ് ജ്ഞാനം. അതേസമയം വിജ്ഞാനം എന്ന് പറയുമ്പോൾ അതെന്ത് നേടണം? അത് നമ്മൾ ആത്മാവിനെ സാക്ഷാത്കരിക്കണം. സാക്ഷാത്കരിച്ചതിനാൽ യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം. അതുപോലെ വേറൊരു ഉദാഹരണം പറയാം. ഭഗവാന്റെ മഹത്വങ്ങളൊക്കെ പറയുന്നു. ഭഗവാൻ അതീന്ദ്രിയനാണ്, ഗുണാതീതനാണ് അല്ലെ? എല്ലാം നമ്മൾ പറയുന്നു. പക്ഷെ ഭഗവാനെ മനസ്സിലാക്കിയവരെത്ര പേരുണ്ട്? ഇപ്പൊ ദുര്യോധനൻ ഭഗവാനെ കണ്ടു അല്ലെ? പിന്നെ ഭഗവാൻ കുറച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു അല്ലെ? അതീന്ദ്രിയ അവസ്ഥ കാണിച്ചു കൊടുക്കുകയും, വിശ്വരൂപം ചെറുതായിട്ട് കാണിച്ചു കൊടുത്തു. ധൃതരാഷ്ട്രർക്കും കാണിച്ചു കൊടുത്തു. ദൃഷ്ടി തന്നു കണ്ടോളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്ക് ആർക്കെങ്കിലും ഭഗവാനെ ഉൾക്കൊള്ളാൻ പറ്റിയോ? ഇല്ല. അവർക്ക് ജ്ഞാനം ഉണ്ടാകാം, പക്ഷെ അവർക്ക് ഭഗവാനെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. എന്നാൽ ഉദ്ധവർക്ക്, പാണ്ഡവർക്ക്, പിന്നെ വിദുരർക്ക്, അവർക്കൊക്കെ എന്ത് ചെയ്തു? ഭഗവാനെ ഉൾക്കൊള്ളാൻ പറ്റി. അപ്പൊ അവര് ഭഗവാനുമായിട്ട് അടുത്തിടപഴകി. മറ്റവരാണെങ്കിലോ അകന്നു നിന്നാണ് ഭഗവാനെ കണ്ടത് അല്ലെ? ഭഗവാനുമായിട്ട് ഏറ്റവും അടുത്ത് വരാൻ ആർക്കും സാധിച്ചില്ല. ധൃതരാഷ്ട്രർക്കും ദുര്യോധനനൊന്നും സാധിച്ചില്ല. അപ്പൊ ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയവര് ആത്മസാക്ഷാത്കാരം ലഭിച്ചു. അവർക്ക് വിദുരർ, പാണ്ഡവർ, അതേപോലെ തന്നെ ഉദ്ധവർ, മൈത്രേയൻ ഇവർക്കൊക്കെ അല്ലെ? അതേസമയം കൗരവർക്ക് അവരെല്ലാം കണ്ടുവെങ്കിലും അവർക്ക് എന്ത് കിട്ടിയില്ല? ഭഗവാന്റെ മഹത്വം അവരൊക്കെ കേട്ടിട്ടുമുണ്ട് അല്ലെ? പക്ഷെ അവർക്കൊന്നും ആത്മസാക്ഷാത്കാരം കിട്ടിയില്ല. അപ്പൊ അതാണ് ജ്ഞാനവും വിജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. ഇത് നമ്മൾ അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് ഈ ജ്ഞാന വിജ്ഞാന യോഗം എന്ന് നമ്മൾ ഇവിടെ പറയുന്നത്. അതുകൊണ്ടാണ്. ഹരേ കൃഷ്ണ. അപ്പൊ അതാ ഇവിടെ പറഞ്ഞത്. മൂന്നാമത്തെ ശ്ലോകത്തില് ഇനി ആർക്ക് പറ്റും ഭഗവാനെ അറിയാനായിട്ട് ആർക്കൊക്കെ പറ്റും എന്നാണ് ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെ. ആർക്കൊക്കെ പറ്റും എന്നാണ് അടുത്തതിൽ പറയുന്നത്. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് സിദ്ധയേ ഏതാമപി സിദ്ധാന കശ്ചിത് മാം വേത്തി തത്വതഃ. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് സിദ്ധയേ യയതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. അപ്പൊ ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ കാണിച്ചിരിക്കുക എന്താണ്? ഓട്ടം ഉണ്ടല്ലോ. എന്ത് ഓട്ടമാണിത്? മാരത്തോൺ ഓട്ടം അല്ലെ? മാരത്തോൺ ഓട്ടത്തിൽ പങ്കെടുത്ത ആളുകളെയാണ് കാണിച്ചിരിക്കുന്നത്. അവസാനം എത്തിയതാര? ഒരാളെത്തി അല്ലെ? അതേപോലെ പല അപ്പൊ ഈ ആളിനാണ് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടിയ ആള് എന്നാണ് ഈ ഒരൊറ്റ ആള്. അപ്പൊ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മാരത്തോൺ ഓട്ടത്തില് ഒരാളിനെ ലക്ഷ്യത്തിലെത്താൻ പറ്റിയുള്ളൂ എന്നതുപോലെ ലക്ഷക്കണക്കിന് ആളുകൾ ഭഗവാനെ അറിയാൻ ശ്രമിക്കുമെങ്കിലും ഒരാളിനോ രണ്ടു പേർക്കോ മാത്രമേ എന്ത് ചെയ്യാൻ സാധിക്കൂ? ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം കിട്ടുള്ളൂ. അങ്ങനെ വരുന്ന ആയിരക്കണക്കിന് ആളുകൾ വരുമ്പോ
ജ്ഞാനം കിട്ടിയ ആയിരക്കണക്കിന് ആളുകളിൽ ഒരാളിനോ രണ്ടാളിനോ മാത്രമേ എന്ത് കിട്ടുള്ളൂ? പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം കിട്ടുള്ളൂ, വിജ്ഞാനം കിട്ടുള്ളൂ. വിജ്ഞാനമാണ് ഏതായിട്ട് പറയുന്നത്? പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം. അപ്പൊ ജ്ഞാനം തന്നെ ഏതാ? ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകളിൽ ഒരാൾക്ക്. ആ ജ്ഞാനം കിട്ടിയ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ ആളുകളിൽ ഒരാളിനായിരിക്കും യഥാർത്ഥ വിജ്ഞാനം കിട്ടിയത്. നമുക്കറിയാം കൗരവ 17 അല്ലെ, എത്ര അക്ഷൗണിപ്പട? കൗരവർക്ക് 11 അക്ഷൗണിപ്പട, പാണ്ഡവർക്ക് 7 അക്ഷൗണിപ്പട അല്ലെ. 18 അക്ഷൗണിപ്പടയിൽ എത്ര പേർക്കാണ് വിജ്ഞാനം കിട്ടിയത്? ഭഗവാനെ കുറിച്ചുള്ള യഥാർത്ഥ ജ്ഞാനം വളരെ കുറച്ച് പേർക്ക് അല്ലെ. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പേരുകൾ അവർക്ക് മാത്രമേ കിട്ടിയുള്ളൂ. അതാണ് ഇത്രയും അക്ഷൗണിപ്പട ഉണ്ടായിട്ടും ഭഗവാനെ യഥാർത്ഥത്തിൽ മനസ്സിലാക്കാം ഭീഷ്മർ ഉൾപ്പെടെ അല്ലെ, വളരെ കുറച്ചു പേർക്ക്. അതാണ് ഇവിടെ പറയുന്നത്. ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം ആയിരക്കണക്കിന് ആളുകൾ. അങ്ങനെ പൂർണ്ണത നേടിയ ഒരാള്, അങ്ങനെ വരുന്ന ഒരാളുകളിൽ ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ധാരാളം ആളുകളിൽ ഒരാൾ ജ്ഞാനിയായിട്ട് വരാം. ആ ജ്ഞാനവും പൂർണ്ണമല്ല. വിജ്ഞാന ലെവലില്, സാക്ഷാത്കാര ലെവലിൽ എത്തണമെങ്കിൽ എന്താണ്? അതും ഒന്നോ രണ്ടോ ആളുകൾക്കേ പറ്റുന്നുള്ളൂ എന്നാണ്. അപ്പൊ അതിന്റെ ഒരു ചാർട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപൂർവമായി മനുഷ്യൻ പൂർണ്ണത കൈവരിക്കുന്നു എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആളുകളിൽ ഒരാളല്ലേ. ആ പൂർണ്ണതയുള്ള പൂർണ്ണതയുള്ള ആ ആത്മാക്കളിൽ നിന്ന് അപൂർവമായി ചിലർ കൃഷ്ണനെ മനസ്സിലാക്കുന്നു. ഇപ്പൊ പറഞ്ഞ കാര്യം തന്നെ. അപ്പൊ ലക്ഷക്കണക്കിനുള്ള ആളുകളിൽ ഒരാളിനെങ്ങാനും കിട്ടും. ആ ഓരോ ആളുകളില് ആ ഒരാളിന്റെ ആയിരങ്ങൾ വരുമ്പോ അതില് ഒരാളിനോ രണ്ടുപേർക്കോ ആയിരിക്കും എന്താണ് ഭഗവാനെ സാക്ഷാത്കരിക്കാൻ പറ്റുന്നു. മറ്റേ ജ്ഞാനം കിട്ടുന്നു, പക്ഷെ സാക്ഷാത്കാരം കിട്ടുന്നില്ല അല്ലെ. സാക്ഷാത്കരിക്കുമ്പോഴാണ് ഏറ്റവും പൂർണ്ണത, പരിപൂർണത. മറ്റത് പൂർണ്ണത, മറ്റത് പരിപൂർണത. പരി എന്നുള്ള വാക്കും കൂടെ വരും. മനുഷ്യന്മാർ പല വിധത്തിലുള്ള പൊതുവെ ജന്തു സഹജമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ. ജനറലൈസ് ചെയ്ത് പറയണം. സാധാരണക്കാരെല്ലാം ജന്തു സഹജമായ പ്രവർത്തികൾ എന്താണ്? ആഹാരം, നിദ്ര, ഭയം, മൈഥുനം അല്ലെ. 4 കാര്യങ്ങള്. പിന്നെ ദുർലഭമായിട്ടുള്ള ചിലർ. അതാണ് അതീന്ദ്രിയ ജ്ഞാനം, ആത്മാവ്, പരമാത്മാവ്, ശരീരം, പരമസത്യം ഇവയെ കുറിച്ച് മനസ്സിലാക്കുന്ന അതീന്ദ്രിയ ജ്ഞാനത്തിൽ എത്തുന്നവർ ദുർലഭമായിട്ടുള്ള ചിലർ. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം കിട്ടി സാക്ഷാത്കാരം ലഭിക്കുന്നവർ ദുർലഭം, കുറച്ചേ ഉള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ആത്മസാക്ഷാത്കാരത്തിന് പറയുന്ന 3 തരത്തില് ആത്മാവിനെ വേർതിരിച്ചറിയാന് ജ്ഞാനയോഗയില് ബ്രഹ്മനെ ലയിക്കുന്ന കാര്യം അതൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഭഗവാൻ കൃഷ്ണനെ അറിയാൻ സർവ കാരണങ്ങൾക്കും കാരണഭൂതൻ, പരമദിവ്യോത്തമ പുരുഷൻ, 6 ഐശ്വര്യങ്ങളും 6 പൂർണ്ണതയോടെ ഉള്ളവൻ, കൃഷ്ണാവബോധമുള്ളവർക്ക് എളുപ്പമാണ്. അവ്യക്തവാദവാദികൾ പറയുന്ന പോലെ ഭക്തിമാർഗം ഒട്ടും എളുപ്പമല്ല. അപ്പൊ ഇവിടെ പറയുന്ന അപ്പൊ ആയിരക്കണക്കിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ജനറലി പൊതുവെ ആളുകൾ മൃഗങ്ങളെ പോലെ 4 കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്നു. ചിലർക്ക് അതീന്ദ്രിയ തലത്തിൽ എത്താനായിട്ട് സാധിക്കും. മൂന്നാമത് പറയുന്നതാണ് ഭഗവാനെ മനസ്സിലാക്കി അദ്ദേഹം 6 ഐശ്വര്യങ്ങൾക്ക് ഉടമയാണ്. സമ്പത്ത്, സൗന്ദര്യം, കീർത്തി, ശക്തി, ജ്ഞാനം, ത്യാഗം ഇവയുണ്ട്. അവയൊക്കെ എങ്ങനെ മനസ്സിലാക്കുന്നത്? ശുദ്ധഭക്തനായ ഒരാൾക്ക് മനസ്സിലാക്കാൻ മാതാജിയുടെ അനക്കം ഇല്ലല്ലോ, പോയാ? മാതാജി ഉണ്ട്, കേൾക്കുന്നില്ല.
ഹരേ കൃഷ്ണ. പിന്നെ കമ്പ്യൂട്ടർ ഓഫായി പോയി, എങ്ങനെയാണോ അവർ ഇല്ല പോയി. സപ്ലൈ പോയതായിരിക്കും, അതുകൊണ്ട് ഓഫായതായിരിക്കും. അപ്പൊ ഇനിയിപ്പോ ഇത് ഷെയർ ചെയ്യാൻ പറ്റില്ല നമുക്ക്, അല്ലെങ്കിൽ സമയമായി. അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം, ഇത് നമുക്ക് പറഞ്ഞു നിർത്താം. അപ്പൊ ഏതാണ് ശബ്ദ ഐശ്വര്യങ്ങൾ ഉണ്ട് ഭഗവാന്. അപ്പൊ അതെങ്ങനെയാണ് ഭഗവാന് ഈ ശബ്ദ ഐശ്വര്യങ്ങൾ മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിലൂടെ എന്ത് ചെയ്യണം? ഭക്തി, നവയുധ ഭക്തി സേവനം ചെയ്ത് വേദസാഹിത്യങ്ങൾ, ഇവിടെ ചാർട്ട് കൊടുത്തിരുന്നു നമുക്ക്, സോഴ്സസ് എന്ന് പറയും, ഉറവിടങ്ങൾ ഏതൊക്കെയാണ്? വേദങ്ങൾ, ഉപനിഷത്തുക്കൾ, നാരദ പഞ്ചരാത്രം, പുരാണം, ഇവയെല്ലാം പഠിച്ച് ഭക്തിയിൽ എത്തുന്നവർ വളരെ വളരെ കുറവ് മാത്രമാണ്. അപ്പൊ ഭഗവാന് ശരിക്കും യഥാർത്ഥത്തിൽ ജ്ഞാനം നേടി അതീന്ദ്രിയ തലത്തിൽ എത്തുന്നവർ വളരെ കുറവാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതാണ് നമ്മൾ ചാർട്ടിൽ കണ്ടത്. അപ്പൊ എന്താണ്? ഇവയെല്ലാം പഠിച്ച് ഭക്തിയിലെത്തിയാല് അതീന്ദ്രിയ തലത്തിലെത്താം. അങ്ങനെ ഭക്തി പ്രക്രിയ അത്ര എളുപ്പമല്ല. നമുക്ക് വെറുതെ നമ്മൾ ഇരുന്നാൽ നമുക്ക് ഭക്തി കിട്ടത്തില്ല. നമ്മൾ എന്താ ഗ്രന്ഥങ്ങൾ പഠിക്കണം. അതാണ് നമ്മൾ ഭാഗവതം, ഭഗവത്ഗീത, ഭക്തിരസാമൃത സിന്ധു, പിന്നെ ചൈതന്യ ചരിതാമൃതം, ഇവയൊക്കെ പഠിക്കുന്നത്. പിന്നെ പുരാണങ്ങൾ, വേറെ പുരാണങ്ങൾ, ഇവയൊക്കെ പഠിക്കണം. പിന്നെ ഭഗവാന്റെ ശബ്ദ ഐശ്വര്യങ്ങളെ കുറിച്ച് അറിയണം. പിന്നെ ഭക്തിയുത സേവനവും നമ്മൾ ചെയ്യണം. നമ്മൾ ക്ഷേത്ര ആരാധനയിൽ പങ്കെടുക്കാം, മംഗളാരതിയൊക്കെ ഇല്ലേ, അപ്പൊ ഇതിലൊക്കെ പങ്കെടുക്കണം എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഭക്തി വർദ്ധിക്കുകയുള്ളൂ. അങ്ങനെ നമുക്ക് ശരിക്കുള്ള ഭക്തനാകാം, സത്സംഗം. അപ്പൊ അങ്ങനെയാണ് നമുക്ക് ഭക്തി ഉണ്ടാകുന്നത്. അപ്പൊ ഇവിടെ അവ്യക്തഗതവാദികൾ പറയും ഭക്തി അത്ര എളുപ്പമല്ല. ശരി തന്നെയാണ്, കൃഷ്ണനും പറയുന്നു ഭക്തി അത്ര എളുപ്പമല്ല. നമുക്കും അറിയാം അല്ലെ, 4 മണിക്ക് എണീക്കാൻ പലർക്കും പറ്റുന്നില്ല, 4:30 മംഗളാരതിയിൽ കയറാൻ പറ്റുന്നില്ല. പിന്നെ ഓരോ ക്ലാസ്സുകളിൽ അതൊക്കെ കയറാം. ദർശനാരതി ആരൊക്കെ കാണുന്നു? ദർശനാരതി, അപ്പൊ ദർശനാരതി 7:15 മണിക്കുണ്ട്, അതിൽ കാണും. അപ്പൊ അതിലൊക്കെ കയറാനും അങ്ങനെ എല്ലാത്തിലും പങ്കെടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ നമുക്ക് ഭക്തി വർദ്ധിക്കൂ എന്നാണ്. അപ്പൊ ഭക്തി യോഗയിൽ നിൽക്കുന്നവര് ഒരുപാട് ബുദ്ധിമുട്ടണം. ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗമാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടേണ്ടതുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അല്ലാതെ എന്തുമാത്രം പോരാ, തത്വങ്ങൾ പഠിച്ചത് കൊണ്ട് മാത്രം പോരാ. നമുക്ക് തിയററ്റിക്കൽ നോളജ് ഉണ്ടല്ലേ, അത് മാത്രം കൊണ്ട് നമുക്ക് നേടാനായിട്ട് ഭക്തി യോഗയിൽ എത്താനായിട്ട് സാധിക്കത്തില്ല. നമ്മളിങ്ങനെ നവയുധ ഭക്തി സേവനം ചെയ്യണം, ഭഗവാനെ കുറിച്ച് യഥാർത്ഥ ജ്ഞാനം നേടുകയും വേണം. അപ്പൊ രണ്ടും കൊണ്ട് നമുക്ക് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ബ്രഹ്മസാക്ഷാത്കാരത്തിന്റെ അവസാന വാക്കാണ് ഏതാ? ഈ ഭക്തിയുത സേവനം എന്നുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നിർത്താം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ പതിദാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ, ശ്രീല പ്രഭുപാദ കീ ജയ, ഗുരു മഹാരാജ് കീ ജയ, ഗൗരമിതായ പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അതിന് ഷെയർ ഒരു ഷെയർ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഹരേ പ്രണാമം കൃഷ്ണ മാതാജി. മാതാജി. ഹരേ അപ്പൊ കൃഷ്ണ. ഇതിന് മാതാജി ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇല്ല, ഒന്നാമത്തെ മനസ്സിലായി മാതാജി. ശ്ലോകത്തിൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഒന്നാമത്തെ ശ്ലോകത്തില് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നോക്കുക. പിന്നെ ബൈഹാർട്ട് ചെയ്യാനുള്ള ശ്ലോകങ്ങളുണ്ട്, അതൊക്കെ ബൈഹാർട്ട് ചെയ്ത് ഇപ്പോഴേ പഠിച്ചോളൂ കേട്ടോ. അത് ഏതൊക്കെയെന്ന് പറഞ്ഞിട്ടില്ലല്ലോ മാതാജി, അത് ഇട്ടിട്ടുണ്ടോ ഗ്രൂപ്പില്? ഏതാണെന്ന് ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇട്ടിട്ടുണ്ട് മാതാജി ഗ്രൂപ്പില്. എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായോ? ഹരേ കൃഷ്ണ. മനസ്സിലായോ? മനസ്സിലായി മനസ്സിലായി. പ്രണാമ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും അറ്റൻഡൻസ് ഇട്ടുണ്ടാവും വിചാരിക്കുന്നു. മാതാജി എന്റെ അറ്റൻഡൻസ് എടുക്കണേ. സത്യോരി മാതാജി ഹരേ കൃഷ്ണ. ശരി ആരുടെ ഇടാത്ത്? മാതാജിയുടെ
അതെ അതെ മാതാജി, ഹരേ കൃഷ്ണ. മാതാജി പോയി. കിട്ടില്ലേ? മാതാജി എന്റെ അറ്റൻഡൻസ് കിട്ടണേ. ഞാൻ ഇത്ര നേരം മ്യൂട്ടിലിട്ട് സംസാരിച്ചു. മാതാജി എന്റെ കൂടി ഇട്ടോ, ഞാൻ ഇട്ടു. അത് ശരിയാവോ? ഒന്ന് നോക്കണേ. എന്റെ ഒന്ന് നോക്കണേ മാതാജി. ഹരേ കൃഷ്ണ. മാതാജിക്ക് ഒരേ പണിയാണ്, തിരക്കന്നെ. കവിത മാതാജി എന്താ കിട്ടില്ലേ? ചോദിച്ചു? കിട്ടില്ലേ? ഞാൻ രാജശ്രീ മാതാജി. ഇപ്പൊ നാളെ ചോദിക്കാം. ഓക്കെ ഹരേ കൃഷ്ണ. ഞാൻ പേരിട്ടത് കറക്റ്റ് ആണ്. പേര് എന്റെ പേര് നമ്മൾ ഫോൺ നമ്പർ ഇടുമ്പോ ഫോൺ നമ്പർ അതാണ് തെറ്റായത്. ഏതില്? എന്റെ താഴത്ത് അല്ല, ഫോൺ നമ്പർ പേര് പേര് ഫോൺ കൂടിയിട്ട് നമ്പർ പേരിന്റെ വെക്കാണ്ടല്ല. അല്ലല്ല, എനിക്ക് ഫോൺ ഞാൻ നമ്പർ വെച്ച പേരും വെക്കാണ്ട്. അത് ഞാൻ പിന്നെ നോക്കാം. എനിക്ക് അതിന്റെ ഉള്ളിൽ കൂടെ വേറെ ലിങ്കില് നോക്കണമല്ലോ ഇട്ടുള്ളത്. അല്ല, ആരെ ഫോൺ പേരിടാൻ അഡ്രസ് ഇടുന്ന ഒരാളുണ്ട്. കഴിഞ്ഞ മോഡ്യൂളിന് ചോദിച്ചു, അവര് ആൻസർ പറയുന്നു. ആർക്കും ഇടാറിയത് പേരേ ഇടില്ല, വെറും ഡേറ്റ് മാത്രമേ അടിക്കുള്ളൂ. അത് അല്ല, കഴിഞ്ഞ നിങ്ങളുടെ പ്രാവശ്യം പേരില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അറ്റൻഡൻസിന് ഇത് വരിക? കഴിഞ്ഞ പ്രാവശ്യം രണ്ടാളുടെ പേര് ഒരാൾ 2 പ്രാവശ്യം അടിക്കണം, എനിക്കറിയില്ല. ആരോ കഴിഞ്ഞ ഇടുന്നില്ലേ? പ്രാവശ്യം പേരില്ലാണ്ട് ഇടണമെന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു. അപ്പൊ പേരില്ലാണ്ട് ആരുടെ അറ്റൻഡൻസ് അറിയില്ല. അപ്പൊ അത് attendance mark ഇല്ല. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ്. അപ്പൊ ലീവ് മാതാജി, ആവുക. ഹരേ കൃഷ്ണ മാതാജി, പിന്നെ ലൈവ് സ്റ്റോപ്പ് ആയോ? പറയൂ മാതാജി. ലൈവ് സ്റ്റോപ്പ് ആയോ? ലൈവ് സ്റ്റോപ്പ് ആയിട്ടില്ല. ഇല്ല, ഞാൻ സ്റ്റോപ്പ് ചെയ്യട്ടെ. ഞാൻ ലൈവ് സ്റ്റോപ്പ് ആക്കാൻ പറ്റുമോ? ലൈവ് സ്റ്റോപ്പ് ആക്കാം. എങ്ങനെ സ്റ്റോപ്പ് ചെയ്യുക? ഞാൻ ഹോസ്റ്റ് അല്ലേ. ഞാൻ മറ്റേ യൂട്യൂബിലേക്ക് ഞാൻ ചെയ്തോണ്ട് അതിലേക്ക് സെറ്റ് ചെയ്യാം. ഞാനപ്പോ സ്റ്റോപ്പ് ചെയ്യണത് എങ്ങനെയാണ്? നോക്കട്ടെ, ഞാൻ ഹോസ്റ്റ് ക്ലെയിം ചെയ്താലോ പറ്റും. അത് തന്നെ ഹോസ്റ്റ് ചെയ്തു അല്ലേ? മാതാജി, അത് പറ്റുമോ നോക്കേ. ലൈവ് ക്ലോസ് ചെയ്യും. ഒന്ന് പറ, അതെങ്ങനെ ക്ലോസ് ചെയ്യാം? എന്നെ ഹോസ്റ്റ് ആക്കോ മാതാജി? സെൻഡ് ചെയ്യാനേ പറ്റുള്ളൂ അതെടുക്കുമ്പോ. മാതാജി, യൂട്യൂബ് ഉണ്ട് ഒരു റൈറ്റില്. മിനിറ്റ്. യൂട്യൂബ് കിടക്കുന്നുണ്ട് റൈറ്റില്, റൈറ്റ് ടോപ്പില്. യൂട്യൂബ് കണ്ടില്ലേ? അതിൽ ക്ലിക്ക് ചെയ്യുമോ ആരോയില്? ക്ലിക്ക് ചെയ്തു. അപ്പൊ സ്റ്റോപ്പ് എന്തെങ്കിലും വന്നാ? സ്റ്റോപ്പ് എന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്നെ ഹോസ്റ്റ് ആക്കണം. ഞാൻ ഹോസ്റ്റ് ആക്കാം. എന്നെ ഹോസ്റ്റ് ആക്കും. മാതാജി, ആയില്ലേ?